കളഞ്ഞു. തട്ടിക്ക് എഴുതും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ബാക്കി എല്ലാവരും വീഡിയോ ഓഫ് ചെയ്തിരിക്കുകയാണല്ലോ. ആകെ കുറച്ചു പേരെ കാണുന്നുള്ളല്ലോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വീഡിയോ ഓണാക്കാൻ സാധിക്കുന്നവരൊക്കെ വീഡിയോ ഓണാക്കാം. നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോ വീഡിയോ ഓണാക്കി അറ്റൻഡ് ചെയ്യുമ്പോ തിരി കൂടി നമുക്ക് എനർജി അല്ലേ. അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പോന്നോട്ടെ. ഞാനൊക്കെ ഓണാക്കാനുള്ളത് പറ്റുന്നവരൊക്കെ ഓണാക്കിക്കോളൂ. എന്നിട്ട് നമുക്ക് ക്ലാസ് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഇനി ആരും എവിടെ? ഹരേ കൃഷ്ണ. പ്രഭുജി ആയിരുന്നോ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത്? ഇല്ല. ഇല്ലല്ലേ. വേറെ ആരോ 11:30 പുരുഷോത്തമ പ്രഭു ആയിരിക്കും മാതാജി. പുരുഷോത്തമ പ്രഭു ആയിരുന്നു അല്ലേ. ഓക്കെ ആയോ ഇപ്പൊ പ്രഭു? ക്ലാസ് വരാൻ തുടങ്ങിയില്ല, അറിയത്തില്ല മാതാജി. അറിയില്ലല്ലേ. ഇവരൊന്നും ഇല്ലായിരുന്നു. അറിയുന്നുണ്ട്, വിവരങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്. കയറുന്നില്ലെങ്കിൽ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 4ാമത്തെ അധ്യായമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് അല്ലേ. മാതാജി ഒരാഴ്ച ഉണ്ടാവില്ല. അപ്പൊ മാതാജി ഇല്ലാത്ത കാരണം കൊണ്ട് ഒരാഴ്ച വന്നിരിക്കുകയാണ് ക്ലാസ്സിലേക്ക്. ഹരേ കൃഷ്ണ. പ്രണാമം. അപ്പൊ നമ്മള് 4ാമത്തെ അധ്യായമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഇത്ര പേരുള്ളു. വീഡിയോ ഓണാക്കാനായിട്ട് ഇനി എല്ലാവർക്കും പ്രോബ്ലംസ് ഉണ്ടോ? ഓണാക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? നാളേക്ക് എല്ലാവരും ഓണാക്കിക്കോളാം. നാളെ ഞാൻ തന്നെ ആയിരിക്കട്ടെ. ഞാൻ ചോദിക്കും വരുമ്പോ തന്നെ വീഡിയോ ഓണാക്കാനായിട്ട് എല്ലാവരോടും പറയും. ഇന്ന് റെഡി അല്ലെങ്കിൽ നാളേക്ക് എല്ലാവരും റെഡി ആയിട്ടിരുന്നോളാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 4ാമത്തെ അധ്യായത്തിലേക്ക് പോകാണ്. അതീന്ദ്രിയ ജ്ഞാനം. നമ്മുടെ 4ാമത്തെ അധ്യായം അതീന്ദ്രിയ ജ്ഞാനം. അതിനു മുന്നേ നമ്മൾ ഇന്നലെ എന്താ പഠിച്ചതെന്നൊന്ന് പറയാൻ പറ്റുമോ? എന്തൊക്കെയാ നമ്മൾ ഇന്നലെ പഠിച്ചത് 3ാമത്തെ അധ്യായത്തില്? കർമ്മയോഗം. എന്തൊക്കെയാ നമ്മൾ പഠിച്ചത് ഇന്നലെ? ഓർത്തു പറഞ്ഞു ഒന്ന്. കൃഷ്ണാവബോധത്തിനെ ഗോപാലകൃഷ്ണ പ്രഭുവിനെയാണ് ഞാൻ ചോദിച്ചത്. പ്രഭു ഇപ്പൊ എങ്ങനെ? ഓക്കെയാണ്? ഹോസ്പിറ്റലിലാണ് പ്രഭു അല്ലേ? ഇല്ല, വീട്ടിൽ തന്നെയാ. നമസ്കാരം മാതാജി. നമസ്തേ. ഹരേ കൃഷ്ണ. പ്രണാമം. പ്രണാമം. അപ്പൊ ഇന്നലെ നമ്മള് 3ാമത്തെ അധ്യായത്തിൽ എന്തൊക്കെയാ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്? എന്തൊക്കെയാ പറഞ്ഞത് ഇന്നലെ? കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. കർമ്മം ചെയ്യണമെന്ന് ഭഗവാൻ പറഞ്ഞു. ആ കർമ്മം എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു? ഭഗവാന് വേണ്ടി അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. ഭക്തിപൂർവ്വം, സ്നേഹപൂർവ്വം, പ്രേമപൂർവ്വം ചെയ്യണം. അപ്പൊ നമുക്ക് എന്തുണ്ടാവില്ല എന്ന് പറഞ്ഞു? പാപഫലങ്ങൾ ഏൽക്കേണ്ടതായിട്ട് വരില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്ത് പറഞ്ഞു? വേണ്ടിയിട്ടുള്ള നമ്മൾ ഡയറക്ഷൻ കൊടുക്കുകയാണ്. അല്ലാതെ ആരും ആയിട്ട് ഞാനേ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. അതുപോലെ ഇപ്പൊ തന്നെ പറയണം. ആരാണ് അവിടെ വേറെ എന്തൊക്കെ നടക്കുന്നു? ഇല്ല, വേറെ ഒരു ഫോണില്ല മാതാജി, ഫോണില്ല. പിന്നെ നമ്മള് ഞാൻ മ്യൂട്ട് ചെയ്തല്ല, അവരെ ഒന്നും കൂടി അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. പിന്നെ വേറെന്താ നമ്മൾ ഇന്നലെ സത്യത്തിൽ പറഞ്ഞത്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞില്ല. 2ാമത്തെ അധ്യായത്തിലും പറഞ്ഞത്, 3ാമത്തെ അധ്യായത്തിലും പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു. കാരണം ഈ ഇന്ദ്രിയങ്ങളാണ് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കുന്നത്? എല്ലാ പ്രവർത്തികളും ചെയ്യിപ്പിക്കുന്നത് അല്ലെ. ഇന്ദ്രിയ വിഷയങ്ങൾ പറഞ്ഞോളൂ. ഇന്ദ്രിയങ്ങളാണ്.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു. അതെങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കുക? ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾ മനസ്സ് ഭഗവാനിലേക്ക് എത്തിക്കണം. അതായത് ഇന്ദ്രിയങ്ങൾ കൃഷ്ണാവബോധത്തില് പ്രവർത്തിപ്പിക്കുക, അതായത് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിച്ചു കൊണ്ടുവരുമ്പോ അങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുള്ളൂ. അല്ലാണ്ട് ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല എന്ന് കണ്ടു അല്ലെ? കാരണം നമ്മൾ ഇന്ദ്രിയങ്ങൾ ഇപ്പൊ ഒരു വസ്തു കണ്ടു കഴിഞ്ഞാല് അത് നല്ലതാണോ ചീത്തയാണോ എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? നമ്മളെ മനസ്സ് തീരുമാനിക്കും. അതായത് ഇന്ദ്രിയങ്ങളാണ് അവിടെ തുടങ്ങുന്നത്. അത് കണ്ട് ബുദ്ധിനെ കൊണ്ട് അത് നടപ്പാക്കാൻ ശ്രമിക്കും. ബുദ്ധിനെ കൊണ്ട് നടപ്പാക്കാൻ ശ്രമിച്ചിട്ട് പ്രവൃത്തി ചെയ്യിപ്പിക്കുന്നത് ആരാണ്? പിന്നെ അടുത്തത് നമ്മുടെ ആത്മാവിനെ കൊണ്ട് ആത്മാവിനെ കൊണ്ട് പിന്നെ നമ്മുടെ പ്രവൃത്തി ശരീരം കൊണ്ട് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് എവിടെന്നാ തുടങ്ങുന്നത്? എല്ലാതും ഇന്ദ്രിയത്തുമെന്നാ തുടങ്ങുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കണം എന്ന് പറഞ്ഞില്ല. അങ്ങനെ 3-ാമത്തെ അധ്യായം അവസാനിപ്പിക്കുന്നത് കാമത്തെ കുറിച്ച് പറഞ്ഞല്ലേ? ലാസ്റ്റ് എന്ന് പറഞ്ഞു ഇന്ദ്രിയങ്ങള് അല്ലെങ്കിൽ നമ്മൾ എന്തുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും നമ്മൾ ചെയ്തു പോകുന്നത് എന്തുകൊണ്ടാണ് ചോദിച്ചപ്പോ ഭഗവാൻ എന്ത് പറഞ്ഞു? എന്താണ് അതിന് കാരണം? കാമം അല്ലെ? അതല്ലേ പറഞ്ഞത്? മോഹം. നമുക്ക് അതിയായ മോഹം കാമമാണെന്നല്ല പറഞ്ഞത് ഭഗവാൻ? അർജുനൻ ചോദിച്ചില്ലേ എന്തുകൊണ്ടാണ് നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും നമ്മൾ കർമ്മം ചെയ്തു പോകുന്നത്, നമ്മള് പാപം ചെയ്യാനായിട്ട് പാപകർമ്മം ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോ ഭഗവാൻ എന്ത് പറഞ്ഞു? അതിന് ഭഗവാന് പങ്കില്ല എന്നൊരു ശ്ലോകം ഭഗവാൻ പറഞ്ഞു. ഭഗവാൻ അതിൽ പങ്കില്ല. ആ ചെയ്യുന്നതിന് കാരണം ആരാണ്? നമ്മുടെ ആഗ്രഹങ്ങൾ, കാമമാണെന്ന് പറഞ്ഞു. കാമം എന്ന് വെച്ചാൽ നമ്മുടെ ആഗ്രഹം, അതാണ് അതിനെ കൊണ്ട് ചെയ്യിപ്പിക്കണെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നമ്മൾ കാമം ആവരണപ്പെട്ട രീതിയെ കുറിച്ച് കണ്ടു അല്ലെ? അപ്പൊ അതിനെ നമുക്ക് എന്ത് ചെയ്യണം? ഈ ആഗ്രഹങ്ങൾ ഇല്ലാതാക്കണമെങ്കിൽ ഈ ആഗ്രഹങ്ങൾ തുടങ്ങുന്നത് എവിടെ നിന്നാണ്? നമ്മളിപ്പോ പറഞ്ഞ പോലെ ഇന്ദ്രിയങ്ങളിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ആ ഇന്ദ്രിയങ്ങളെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മള് കൺട്രോൾ ചെയ്യാനായിട്ട്. നമുക്കിപ്പോ കണ്ണോണ്ട് എപ്പോഴും കണ്ണടച്ചിരുന്ന് നമുക്ക് നല്ലത് മാത്രം കാണാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയം ചെയ്യില്ല. അപ്പൊ അതിന് നമുക്ക് എന്ത് ചെയ്യാം? പതുക്കെ കൊച്ചു കുട്ടികളെ നമ്മൾ മെരുക്കിയെടുക്കുന്ന പോലെ പതുക്കെ അല്ലെ അവരെ നമ്മൾ ഓരോന്ന് പറഞ്ഞു കൊടുത്ത് ഇത് ശരിയാണ് ഇത് ശരിയല്ല അങ്ങനെ പറഞ്ഞു കൊടുത്താണ് നമ്മൾ നല്ല വഴിക്ക് കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കണം. അമ്മമാരെന്ത് ചെയ്യും? മൊബൈല് കയ്യിൽ കൊടുത്തിട്ട് മക്കൾക്ക് ഭക്ഷണം കൊടുക്കും. മൊബൈല് കയ്യിൽ പിടിച്ചിരിക്കുമ്പോ അറിയാതെ അവര് ഭക്ഷണം കഴിച്ചു. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ കൃഷ്ണാവബോധം ചെയ്യുന്നത്. കൃഷ്ണാവബോധം കൊടുത്തു കഴിഞ്ഞാല് എല്ലാ ഇന്ദ്രിയങ്ങളും കൃഷ്ണാവബോധത്തിൽ വരുമ്പോ അറിയാതെ നമ്മൾ എന്തിലേക്ക് പറഞ്ഞു? നമ്മളിപ്പോ മൊബൈൽ നോക്കുന്നതും എന്തിനെ കുറിച്ചാവും? ഭഗവാനെ കുറിച്ചാകും. നമ്മൾ എല്ലാ പ്രവൃത്തിയും ചെയ്യുന്നുണ്ടാവും, പക്ഷെ ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും. അങ്ങനെ നമുക്ക് പതുക്കെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് നമ്മൾ 3-ാമത്തെ അധ്യായം അവസാനിപ്പിക്കുന്നത്. ഇനി 4-ാമത്തെ അധ്യായം അതീന്ദ്രിയ ജ്ഞാനം. അതീന്ദ്രിയ ജ്ഞാനം എന്ന് വെച്ചാൽ നല്ലൊരു അധ്യായാണ്. ആരെ കുറിച്ചാണ് പറയണത്? അതീന്ദ്രിയമായിട്ടുള്ളത്. എന്താണ് അതീന്ദ്രിയമായിട്ടുള്ളത്? ആരാണ്? ഭഗവാൻ. അതീന്ദ്രിയം നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ളത് അറിവ് അല്ലെ? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ള അറിവ് ആരെ കുറിച്ചുള്ള അറിവായിരിക്കും? ഭഗവാനെ കുറിച്ച്. ഭഗവാനെ കുറിച്ചുള്ള അറിവ് അല്ലെ? അപ്പൊ അതാണ് നമ്മൾ 4-ാമത്തെ അധ്യായത്തിൽ പഠിക്കാൻ പോകുന്നത്, അതീന്ദ്രിയ ജ്ഞാനം. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഇനി എത്ര പേര്? 30 പേരായിട്ടുള്ള. എത്ര പേര് വരാറുണ്ട് ക്ലാസ്സില്? 40 മുകളിലൊക്കെ കാണുന്ന മതി. അതെ, സമയമായിട്ടില്ല. 11:30 നോക്കാം. നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. സ്പീഡ് കൂടുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടാ. മാതാജി എടുത്തിട്ട് ഞാൻ പെട്ടെന്ന് നിൽക്കുമ്പോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞോളൂ. തീരാൻ നിൽക്കണ്ട. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അതീന്ദ്രിയ ജ്ഞാനം. ശ്രീ ഭഗവാനുവാച. ക്വസ്റ്റ്യൻ ഇട്ടിട്ടില്ലേ ഗ്രൂപ്പില്? ശ്രീ ഭഗവാനുവാച. ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനാഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനോരിഷാകുവേ പ്രവീത്. ഭഗവാൻ പറഞ്ഞു, സനാതനമായ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശപിതാവായ മനുവിനും മനു ഇഷാകുവിനും ഉപദേശിച്ചു. ഇവിടെ ഭഗവാൻ പറയാണ്. എന്താ ഭഗവാൻ പറയുന്നത്? സനാതനമായ ഈ യോഗത്തെ, നമുക്കറിയാം ഈ യോഗം എന്ന് പറഞ്ഞാൽ സനാതനമായിട്ടുള്ളതാണ്, ഒരിക്കലും നശിക്കാത്ത ഈ നമ്മുടെ യോഗത്തെ ഭഗവാൻ ആദ്യം ആർക്ക് ഉപദേശിച്ചു കൊടുത്തു? സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു കൊടുത്തു. പിന്നീട് അത് ആർക്ക് കൊടുത്തു? വിവസ്വാൻ മനുഷ്യവംശപിതാവായിട്ടുള്ള മനുവിന് പറഞ്ഞു കൊടുത്തു. മനു അത് ഇക്ഷ്വാകുവിന് പറഞ്ഞു കൊടുത്തു.
അപ്പൊ ഇവിടെ ഒരു കാര്യം പറയുന്നതാണ്, സൂര്യദേവനായ വിവസ്വാൻ എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ നമുക്ക് സൂര്യദേവനായ വിവസ്വാൻ എന്ന് പറയാൻ എന്താ കാരണം? വിവസ്വാനോട് ഒരു പ്രത്യേകത പറയുന്നത്, സൂര്യദേവനായ വിവസ്വാൻ എന്ന് പറയുമ്പോൾ അവിടെ എന്തൊരു പ്രത്യേകത വരുന്നത്? എന്താണ്? സൂര്യദേവന്മാർ മാറിക്കൊണ്ടിരിക്കും. സൂര്യദേവൻ എന്ന് പറഞ്ഞാൽ ഒരു പൊസിഷൻ ആണ്. അതെന്താണ്? അത് മാറിക്കൊണ്ടിരിക്കും അല്ലെ. നമ്മളിപ്പോ പ്രധാനമന്ത്രി എന്ന് പറയുന്ന പോലെ, പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ ഒരു പൊസിഷൻ ആണ്. അത് നമുക്ക് ഇങ്ങനെ അറിയാം. നരേന്ദ്രമോദി കഴിഞ്ഞ് അടുത്ത് വരും, അങ്ങനെ ഓരോരുത്തരും മാറിക്കൊണ്ടിരിക്കുക. അപ്പൊ അതെന്ന് പറയുന്നത് അവിടെ ഒരു പൊസിഷൻ ആണ്. അപ്പൊ സൂര്യദേവനായ വിവസ്വാനാണ് ആദ്യം ഉപദേശിച്ചു കൊടുത്തത്. അതിനുശേഷം ആർക്ക് പറഞ്ഞു കൊടുത്തു? വിവസ്വാൻ അത് മനുവിന് പറഞ്ഞു കൊടുത്തു. മനു അത് ഇക്ഷ്വാകുവിനും പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഓരോരുത്തർക്കായിട്ട് പറഞ്ഞു കൊടുത്തു. എന്തുകൊണ്ടാണെന്ന് ഭഗവാൻ ഇനി പറയാണ്. ഭഗവാൻ തന്റെ ശിഷ്യനായ വിവസ്വാന് ഗീത ഉപദേശിച്ചത് മനു ജനിക്കുന്നതിന് മുമ്പാണെന്ന് കരുതുന്ന പക്ഷം ഈ സംഭവം കുറഞ്ഞത് 12,04,00,000 വർഷങ്ങൾക്ക് മുമ്പ് നടന്നിരിക്കണം. അങ്ങനെ ഭഗവത്ഗീത മനുഷ്യലോകത്തിൽ 2 ദശലക്ഷം സംവത്സരങ്ങളായി നിലനിന്നു പോരുന്നു. 5000 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ അത് വീണ്ടും അർജുനന് ഉപദേശിച്ചു. അതിനുശേഷം വീണ്ടും അർജുനന് ഇത് ഉപദേശിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം വിവസ്വാൻ ഉപദേശിച്ചു, വിവസ്വാൻ അത് മനു ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. പിന്നീട് വീണ്ടും എന്താണ്? ഭഗവാൻ അത് അർജുനന് ഉപദേശിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അർജുനന് ഉപദേശിച്ചു കൊടുക്കേണ്ടി വന്നത്? കാരണം അത് നഷ്ടപ്പെട്ടു പോയി. അത് നഷ്ടപ്പെട്ടു പോയപ്പോ എന്താ സംഭവിക്കുന്നത്? ഇത് എന്തിനാണ് ഭഗവത്ഗീത ഈ ശാസ്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്, ഉപദേശിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ സമയത്തുള്ള രാജാക്കന്മാർ എന്തിനു വേണ്ടിയിട്ടാണ്? ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടവരാണ് അല്ലെ രാജാക്കന്മാർ എന്ന് പറയുമ്പോ. അപ്പൊ ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്കൊരു നമുക്കൊരു മുന്നിൽ എന്ത് വേണം? നമുക്കൊരു നോക്കാനായിട്ട് എന്തെങ്കിലും ഒരു മാതൃക വേണം. അതനുസരിച്ച് വേണം നമ്മൾ പ്രവർത്തിക്കാനായിട്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ശാസ്ത്രങ്ങൾ പ്രകാരമാണ് ആര് പ്രവർത്തിച്ചിരുന്നത്? അന്നത്തെ രാജാക്കന്മാരൊക്കെ പ്രവർത്തിച്ചിരുന്നത്. അപ്പൊ അത് ഇല്ലാതാകുമ്പോ എന്താ സംഭവിക്കുക? നമ്മൾ തന്നിഷ്ടത്തിന് ചെയ്യാൻ തുടങ്ങും. നമുക്ക് പറയാനായിട്ട്, നമുക്ക് നോക്കാനായിട്ട് ഒന്നും ഇല്ലാതെ വരുമ്പോ നമ്മൾ തന്നിഷ്ടത്തിന് പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പൊ അങ്ങനെ വരുമ്പോ സ്വാഭാവികമായിട്ടും അവിടെ എന്താണ്? ആ ഭരണത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഭരണം നല്ല രീതിയിലുള്ള ഭരണം അല്ലാതായിട്ട് മാറും. ആ ഒരു ഗ്യാപ്പ് വന്നപ്പോ അത് നികത്താൻ വേണ്ടിയിട്ടാണ് പിന്നെ ഭഗവാൻ ആരെ തെരഞ്ഞെടുക്കുന്നത്? അർജുനനെ തെരഞ്ഞെടുക്കുന്നത്. ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേ നേഹ മഹതാ യോഗോ നഷ്ട പരം തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും നഷ്ടപ്രായമാവുകയും ചെയ്തു. അങ്ങനെ ഈ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ ശാസ്ത്രം, സർവോത്കൃഷ്ടമായ ശാസ്ത്രം, അതത്രയും ഉത്കൃഷ്ടമായിട്ടുള്ളൊരു ശാസ്ത്രമാണ്. അത് ആർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു? രാജർഷികൾക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അപ്പൊ ഈ രാജർഷികൾ എന്ന് പറയുന്നത് ആരാണ്? രാജാവായിരിക്കും, പക്ഷെ അവരുടെ ജീവിതം എങ്ങനെയാണ്? ഋഷിതുല്യമായിട്ടുള്ള ജീവിതം നയിക്കുന്നവരാണ്. ഇപ്പൊ രാജർഷികൾ എന്ന് പറഞ്ഞാല് രാജാവുമാകും അതേ സമയത്ത് തന്നെ ഋഷിയുമായിരിക്കും. രാജാവും ഋഷിയുമായിരിക്കുന്നവരാണ് ആര്? രാജർഷികൾ. അതായത് ഒരേ സമയം രാജാവായിരിക്കാണ്, പക്ഷെ അവര് ജീവിതം എങ്ങനെയാണ് ജീവിക്കുന്നത്? ഋഷിമാരുടെ പോലെ എന്താ പറയാ, നമ്മുടെ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ആഡംബരങ്ങളൊന്നും ഇല്ലാതെ അത്യാവശ്യമായ രീതിയിൽ ജീവിക്കുക. അങ്ങനെയുള്ളവരാണ് രാജർഷികൾ എന്നറിയപ്പെടുന്നത്. അവരത് ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ അതിനെന്ത് സംഭവിച്ചു? ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി, അത് നഷ്ടപ്പെട്ടു പോയി എന്നാണ് പറയുന്നത്. അപ്പൊ അത് പിന്നീട് പതുക്കെ അത് നഷ്ടപ്പെട്ടു പോയി. അവിടെ എന്ത് വന്നു? അപ്പൊ ഗ്യാപ്പ് വരും അല്ലെ. അപ്പൊ ഗ്യാപ്പ് വരുമ്പോ എന്ത് ചെയ്യും? നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ അവിടെ എത്തിച്ചേർക്കാൻ തുടങ്ങും. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം അവിടെ സംഭവിക്കും. ഭൗതികവാദികളായ ഒട്ടേറെ പണ്ഡിതന്മാർ ഭഗവത്ഗീതയ്ക്ക് വിവിധ വ്യാഖ്യാനങ്ങൾ ചമച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാന്റെ സർവോത്തമ വ്യക്തിത്വത്തെ അംഗീകരിച്ചു കൊടുക്കുന്നവർ അക്കൂട്ടത്തിൽ നന്നേ ചുരുങ്ങും. എങ്കിലും കൃഷ്ണന്റെ വചനങ്ങളിൽ നിന്ന് അവരെല്ലാം മുതലെടുക്കുന്നുണ്ട് താനും. ആസുര സ്വഭാവമാണിത്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ, അപ്പൊ ശിഷ്യ പരമ്പരയിൽ ഗ്യാപ്പ് വരുമ്പോ എന്താ നഷ്ടപ്പെട്ടു പോകുമ്പോ, അപ്പൊ ഈ പാരമ്പര്യ ശൃംഖലയില് എന്ത് സംഭവിക്കാണ്? ഇവിടെ ഈ ഭഗവത്ഗീത നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവിടെ തെറ്റുകൾ സംഭവിക്കാം. ഈ ഭഗവത്ഗീതയുടെ പറയുന്നതാണ്, കുറെ പണ്ഡിതന്മാര് ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനങ്ങൾ ചമച്ചിട്ടുണ്ട്. ഈ ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനങ്ങൾ
ചെയ്യുമ്പോ ഇപ്പൊ ഞാൻ വ്യാഖ്യാനം നടത്തുമ്പോ എന്റെ കാഴ്ചപ്പാട് അവിടെ വരും. ഒരു ഭക്തൻ ഭഗവത്ഗീതയ്ക്ക് കാഴ്ചപ്പാട് ഭഗവത്ഗീത രചിക്കുമ്പോ എന്താ വരുന്നത്? ഭക്തിയായിരിക്കും അതിൽ വരുന്നത്. അതെല്ലാം ഒരു ഭൗതികവാദി അല്ലെങ്കിൽ ഭൗതികമായ കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു വ്യക്തി ആണ് ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനങ്ങൾ ചെയ്യുന്നെങ്കിൽ അതിൽ കൂടുതലും ആരെയാണ് കാണാൻ സാധിക്കുക? നമുക്ക് ആ ഭൗതികവാദിയുടെ കാഴ്ചപ്പാടാണ് കാണാൻ സാധിക്കുക. പക്ഷെ ഒരു ഭക്തനാണ് ചെയ്യുന്നെങ്കിലോ ഭക്തിയായിരിക്കും അതിൽ, അല്ലെ ഭക്തിയിലേക്ക് പോകുന്ന കാര്യങ്ങളായിരിക്കും അതിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പൊ എന്തിനാണോ നമ്മള് ഭൗതികവാദിയെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്ക് എന്താണോ താല്പര്യം വരുന്ന വിഷയം അതിനെ ആയിരിക്കും നമ്മൾ അതിൽ കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടാവുക. അല്ല ഭക്തനാണെങ്കിൽ ഭക്തനെ സംബന്ധിച്ച് എന്താണ് ആവശ്യം? എല്ലാവരെയും ഭക്തിയിലേക്ക് കൊണ്ടുവരാന്നുള്ളത്. അപ്പൊ അതിൽ കൂടുതലും എന്തായിരിക്കും വരുന്നുണ്ടാവുക? എല്ലാവർക്കും ആ ഭക്തിയായിട്ടായിരിക്കും നമുക്ക് വരുന്നുണ്ടാവുക. അപ്പൊ നമുക്കൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ തൃശ്ശൂരുള്ളവർക്ക് അറിയാൻ സാധിക്കുന്നുണ്ടാവും. PC തോമസിന് അറിയാവോ? കോച്ചിങ് സെന്റർ നടത്തിയിരുന്ന നീറ്റിന്റെ ഒക്കെ കോച്ചിങ് സെന്റർ, നീറ്റ് കോച്ചിങ് സെന്റർ നടത്തിയിരുന്ന നല്ല നോളജ് ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ശരിക്കും ആരാണ്? നീറ്റ് എക്സാമിന് കോച്ചിങ് കൊടുക്കുന്ന ഒരു സാറാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താണ്? കുട്ടികൾക്ക് എല്ലാവർക്കും നന്നായിട്ട് പഠിക്കാനായിട്ട് ആ ഒരു പഠിത്തത്തിൽ ഫോക്കസ് ചെയ്യാൻ അവർക്ക് എന്ത് വേണം? കോൺസെൻട്രേഷൻ ഉണ്ടാവണം, ഒരു മെഡിറ്റേഷൻ. ആ ഒരു രീതിയാണ് ആര് ചിന്തിക്കുന്നത്? അദ്ദേഹം ചിന്തിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഭഗവത്ഗീതയിൽ കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നതിനെ കുറിച്ചായിരിക്കും. അപ്പൊ അതിനെ കുറിച്ച് മെഡിറ്റേഷൻ ആയിരിക്കും കൂടുതൽ വരുന്നുണ്ടാവുക. ക്ലിയർ ആയി ഞാൻ പറഞ്ഞത്? ഇപ്പൊ നമ്മുടെ കാരണം എല്ലാ കാര്യത്തിനുമുള്ള സൊല്യൂഷൻ എന്തിലുണ്ട്? ഭഗവത്ഗീതയിലുണ്ട്. ഭഗവത്ഗീതയിൽ ഭഗവത്ഗീത എല്ലാത്തിനും പറ്റിയ സൊല്യൂഷൻ ഉണ്ട്. നമ്മൾ പറഞ്ഞു നമ്മുടെ ലൈഫ് മാനുവലാണ് ഭഗവത്ഗീത എന്നല്ലേ? തെറ്റെന്നല്ല പറഞ്ഞത്. അതൊക്കെ എന്തിലുണ്ട്? ഭഗവത്ഗീത എല്ലാത്തിനുള്ള സൊല്യൂഷൻ നമുക്ക് ഭഗവത്ഗീതയിലുണ്ട്. അപ്പൊ ഓരോരുത്തര് അതിനെ നോക്കിക്കാണുന്ന രീതിയിൽ എന്തുണ്ടാകാം? വ്യത്യാസം ഉണ്ടാകും. പക്ഷെ നമ്മുടെ ലക്ഷ്യം എന്താണ്? ആത്മസാക്ഷാത്കാരം നേടാന്നുള്ളതാണ്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് വേണ്ടത്? ഒരു ഭക്തന്റെ കാഴ്ചപ്പാടാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോഴാണ് നമുക്ക് എന്തിന് സാധിക്കുന്നത്? ആത്മസാക്ഷാത്കാരം നേടാനുള്ള വഴിയിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് നമ്മൾ ഭഗവത്ഗീത നമ്മൾ എന്ത് എടുത്തുള്ളൂ? യഥാരൂപം എടുക്കാനും കാരണം നമ്മൾ പറഞ്ഞില്ല. കാരണം ആ പരമ്പരയിലൂടെ വന്നിരിക്കുന്നത് ഭഗവാൻ കൃഷ്ണന്റെ വചനങ്ങള് അതേപടി പറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് അതിനെ യഥാരൂപം എന്ന് തന്നെ പറയുന്നത്. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ഹരേ കൃഷ്ണ. അവിടെ ഉണ്ട് എല്ലാവരും? മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. എല്ലാവരും ഹരേ കൃഷ്ണ. ഇനി അടുത്തത് എന്താ പറയുന്നത്? സ ഏവായം മയേ തേത്യ യോഗ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായത് കൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പൊ എന്താ അർജുനനോട് പറഞ്ഞത്? ഞാൻ ഇനി നിനക്ക് എന്തുകൊണ്ടാണത് പറഞ്ഞു തന്നതെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. എന്തുകൊണ്ടാണ് നിനക്കിത് ഞാൻ പറഞ്ഞു തരുന്നത്? നീ എന്റെ ഭക്തനായതുകൊണ്ടും മിത്രമായതുകൊണ്ടും. അപ്പൊ നീ എന്റെ ഭക്തനുമാണ്, മിത്രവുമാണ്. അതുകൊണ്ടാണ് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ നിനക്ക് വിവരിച്ചു തരുന്നത്. കാരണം അതുകൊണ്ട് നിനക്ക് അതീന്ദ്രിയമായി ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ കഴിവുണ്ട്. കാരണം ഭക്തനും മിത്രവും ആയതുകൊണ്ട് ഈ അതീന്ദ്രിയമായിട്ടുള്ള ഈ ഗുപ്തജ്ഞാനം, രഹസ്യമായ ജ്ഞാനം ഗ്രഹിക്കാനുള്ള കഴിവ് നിനക്കുണ്ട്. അപ്പൊ നമ്മൾ എല്ലാവരും ആരായിരിക്കണം? ഭഗവാന്റെ ഭക്തനായിരിക്കണം, മിത്രമായിരിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭക്തനാവുമ്പോ നമ്മൾ എന്താണ്? നമ്മള് ഭക്തിയോട് കൂടി ഭഗവാൻ ആരാധിക്കുന്നു, പ്രണമിക്കുന്നു, നമ്മളെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നു. മിത്രമാവുമ്പോ എന്താണ്? മിത്രമാവുമ്പോ എന്താ നമ്മൾ ചെയ്യാം? മിത്രത്തിനോട് നമ്മുടെ സങ്കടവും സന്തോഷവും എല്ലാം നമ്മൾ ഷെയർ ചെയ്യും അല്ലെ നമ്മളെ മിത്രമാവുമ്പോ. അപ്പൊ നമ്മള് അങ്ങനെയായിരിക്കണം ആരെ കാണേണ്ടത്? ഭഗവാനെ കാണേണ്ടത്. അപ്പൊ അങ്ങനെയുള്ളവർക്കാണ് ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ വൈജ്ഞാനിക ഗ്രന്ഥത്തിന്, അതായത് ഗീതയ്ക്ക് അസംഖ്യ പതിപ്പുകൾ വേറെയുമുണ്ട്. ചിലത് ഭക്തന്മാരാൽ രചിച്ച വ്യാഖ്യാനങ്ങൾ ഉൾക്കൊള്ളുന്നു, മറ്റു ചിലത് അസുര നിർമ്മിതങ്ങളായവും. ഭക്തന്മാരുടെ വ്യാഖ്യാനം സത്യം വെളിവാക്കുന്നു, അസുരന്മാരുടേത് നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ അസുരന്മാരുടെ വ്യാഖ്യാനങ്ങൾ എന്താണ്? നമുക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനവും നമുക്ക് ഉണ്ടാവാൻ പോണില്ല. കാരണം നമ്മുടെ ലക്ഷ്യം എപ്പോഴും എന്താണ്? നമുക്ക് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുക, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. പക്ഷെ ആസുരികമായവരുടെ പതിപ്പുകളാണെങ്കിൽ നമുക്ക് അതിന് സാധിക്കണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് അത് എന്തായിട്ട് മാറാണ്? നിഷ്പ്രയോജനങ്ങളായിരിക്കും എന്നാണ് പറയുന്നത്.
अर्जुन उवाच अपरं भवतो जन्म परं जन्माविवस्वतः कथमेतत् विजानीयां त्वमादौ प्रोक्तवानिति. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അടുത്തത് എന്താ അർജുനൻ ചോദിക്കുന്നത്? വിവസ്വാൻ എന്ന സൂര്യദേവനെ ഉപദേശിച്ചു എന്നാണല്ലേ ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഈ സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പാണ് ജനിച്ചത്. അപ്പൊ എനിക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്നുള്ളത്? അതെങ്ങനെയാ അത് മനസ്സിലാക്കാൻ സാധിക്കുക? അർജുനൻ അതിന്റെ ലോജിക്കോട്ട് മനസ്സിലാകുന്നില്ല. കാരണം വിവസ്വാൻ അവതരിച്ചത് മുന്നായിരുന്നു, വളരെ മുന്നാണ്, അങ്ങയേക്കാൾ വളരെ മുന്നാണ്. പക്ഷെ ഭഗവാൻ ഇപ്പൊ ഏത് സമയത്ത് ഇരിക്കുന്നത്? ദ്വാപര യുഗത്തിലാണ് അല്ലെ ഭഗവാൻ ഇരിക്കുന്നത്, അർജുനന് ഭഗവാൻ ഉള്ളത്. അപ്പൊ ഈ സമയത്തുള്ള നമ്മൾ എങ്ങനെയാണ് ഭഗവാൻ ആ മുന്നേ ഉള്ള വിവസ്വാന് ഉപദേശിച്ചു കൊടുത്തത് എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. കൃഷ്ണന്റെ പരമാധികാരം ഏവരും അംഗീകരിക്കുന്നതാകിയാൽ അദ്ദേഹം തന്നെ അത് സ്വയം വെളിപ്പെടുത്തണമെന്നായിരുന്നു അർജുനന്റെ ഉദ്ദേശം. തങ്ങൾക്ക് അനുയായികൾക്ക് മാത്രം ഗ്രഹിക്കാവുന്ന വിധത്തിൽ കൃഷ്ണനെ വികലമാക്കി കാട്ടാനുള്ള അസുരന്മാരുടെ ശ്രമം ഫലിച്ചുകൂടാ. അപ്പൊ ഇവിടെ അർജുനൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത് എന്തുകൊണ്ടാണ്? അർജുനൻ ഇപ്പോ ശരിക്കും ആരാണ് ഭഗവാന്റെ? ഇപ്പൊ അർജുനനും ഭഗവാനും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? ശിഷ്യനാണ്. ശിഷ്യനാണ് അല്ലെ? ശിഷ്യനും ബന്ധുവാണ്. ഗുരുശിഷ്യ ബന്ധാണ്. ഇപ്പൊ അർജുനനും ഭഗവാനും തമ്മിലുള്ള ബന്ധം ഗുരുശിഷ്യ ബന്ധമാണ്. അധ്യായത്തില് 7ാമത്തെ ശ്ലോകത്തില് ഭഗവാന്റെ മുന്നിൽ സറണ്ടർ ആയി അല്ലെ? ഭഗവാൻ വഴക്ക് പറഞ്ഞപ്പോ പറഞ്ഞു എനിക്ക് വേണ്ട ഉപദേശങ്ങൾ തായോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ആരായിട്ട് മാറി? ശിഷ്യനായിട്ട് മാറി. ഒരു ശിഷ്യൻ എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഗുരുവിനെ ഫുള്ള് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും ശിഷ്യൻ അല്ലെ? ഗുരു പറയുന്നത് മുഴുവൻ അനുസരിച്ച് ഗുരു പറയുന്നത് വിശ്വസിക്കുന്ന വ്യക്തിയാണ് അർജുനൻ, ശിഷ്യൻ. ഇപ്പൊ പക്ഷെ എന്നിട്ടും അർജുനൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത് എന്തിനാണ്? ആ ഗുരുവിന്റെ എന്ത് മനസ്സിലാക്കി കൊടുക്കാൻ, ഗുരുവിനെ കുറിച്ച് എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കാൻ, ഗുരുവിന്റെ ആ പരമാധികാരം, ആ സർവാതിശയത്വം എല്ലാവർക്കും അറിയിക്കാൻ വേണ്ടിയിട്ടാണ്, ഗുരുവിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ വേണ്ടി അർജുനൻ ഭഗവാനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചോദിക്കുന്നത്? ഇങ്ങനൊരു ചോദ്യം ചോദിക്കുന്നത്. എന്തുകൊണ്ട് എന്താ പറയുക, ഈ സമയത്താണ് ഇപ്പൊ ഭഗവാൻ ഉള്ളത്, പിന്നെ എങ്ങനെയാണ് സൂര്യദേവൻ അത് ഉപദേശിച്ചു കൊടുത്തെന്നുള്ള ചോദ്യം അർജുനൻ ചോദിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? കാരണം ഭഗവാന്റെ ആ പരമാധികാരം, ഭഗവാന്റെ ആ സർവാതിശയത്വം എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം അർജുനൻ ചോദിക്കുന്നത്. അല്ലാതെ ഗുരുവിനെ ചോദ്യം ചെയ്യുന്നതല്ല. പക്ഷെ എന്തിനു വേണ്ടിയാ ചോദിക്കുന്നത്? എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ, ഭഗവാനെ കൊണ്ട് തന്നെ അത് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ ഉത്തരം കൊടുക്കുന്നത്? ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദാ പരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, നിനക്കും എനിക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അർജുനോട് എന്താ ഭഗവാൻ പറയുന്നത്? ശത്രുക്കളെ കീഴടക്കുന്നവനെ, അർജുന എനിക്കും നിനക്കും, നമുക്ക് രണ്ടുപേർക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. അപ്പൊ നമുക്ക് രണ്ടുപേർക്കും കുറെ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്കതെല്ലാം ഓർക്കാനായിട്ട് സാധിക്കും. അത്രയുള്ള വ്യത്യാസം. കുറെ ജന്മങ്ങൾ കഴിഞ്ഞു പോയി, പക്ഷെ നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് അതെല്ലാം ഓർക്കാൻ സാധിക്കും എന്നിവിടെ ഭഗവാൻ പറയണം. അപ്പൊ ഭഗവാന് നമ്മൾ അർജുനനും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞു കൊടുക്കാണ്. നിനക്കൊന്നും കഴിഞ്ഞ ജന്മത്തിൽ നീ ആരാണെന്ന് നിനക്ക് ഓർക്കാൻ സാധിക്കുന്നില്ല, പക്ഷെ എനിക്കിതെല്ലാം ഓർക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കാണ്. ഭക്തനാണെങ്കിലും ചിലപ്പോൾ അർജുനൻ കൃഷ്ണന്റെ യഥാർത്ഥ സ്വഭാവം വിസ്മരിച്ചു പോകുന്നു. പക്ഷെ ഒരു ഭക്തന് ദൈവാനുഗ്രഹത്താൽ ഭഗവാന്റെ ആ അച്യുത ഭാവം ക്ഷണനെ ഗ്രാഹ്യമാകും. ആ ഭക്തനോ അസുരനോ അതിന്റെ ഭാവം മനസ്സിലാകുന്നില്ല. അപ്പൊ അർജുനൻ ഭക്തനാണ്. അതേപോലെ തന്നെ അർജുനൻ ശരിക്കും ആരാണ്? അർജുനൻ ശരിക്കും ഭഗവാന്റെ നിത്യലീലയില്, ഭഗവാന്റെ ലീലകൾ ഉണ്ടല്ലോ, ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിൽ സ്ഥിരമായിട്ടിരിക്കുന്നല്ലേ. അപ്പൊ അവിടുത്തെ അഷ്ടസഖികളുണ്ട്, 8 സഖിമാരുണ്ട് അർജുനൻ ഭഗവാന്റെ. അവിടുത്തെ 8 സഖികളില് വിശാഖ സഖിയാണ് ആര്? ശരിക്കും അർജുനൻ. വിശാഖ സഖിയാണ് ശരിക്കും അർജുനൻ. അപ്പൊ അർജുനൻ എപ്പോഴും ഭഗവാന്റെ കൂടെ തന്നെ ഉള്ളതാണ്. സഖിമാരാണ്. അപ്പൊ 8 സഖിമാരുണ്ട്, അഷ്ടസഖികൾ എന്ന് പറയും, 8 സഖിമാര്. അതിൽ ഉള്ളൊരു സഖിയാണ് അർജുനൻ. അപ്പൊ അർജുനൻ ശരിക്കും എല്ലാ കാര്യങ്ങളും അറിയുന്നതാണ്. പക്ഷെ എന്നാലും ഇവിടെ എന്ത് ചെയ്യാണ്? അർജുനന്റെ അത് ഇടയ്ക്ക് അർജുനൻ ഇപ്പൊ ഇവിടെ ജീവാത്മാവായിട്ടാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അർജുനന്റെ ആ യഥാർത്ഥ ഭാവം അർജുനൻ മറന്നുപോകും.
അപ്പോഴാണ് ഭഗവാൻ ഇങ്ങനെയൊക്കെ അർജുനൻ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അർജുനൻ അത് മറന്നു പോകാണ്. കാരണം നമ്മളെ പോലെ നമ്മള് ഭൗതിക ലോകത്തിൽ ഇപ്പൊ വന്നപ്പോ നമ്മൾ എന്താണ്, നമ്മൾ ചിലപ്പോ ഭഗവാന്റെ അവിടെ സേവ ചെയ്യുന്ന, നമ്മൾ ഭഗവാന്റെ അടുത്തിരിക്കുന്നവർ തന്നെയാണ് നമ്മളും. പക്ഷെ ഇപ്പൊ ഇവിടെ വന്നപ്പോ നമുക്കതൊന്നും ഓർമ്മയില്ല. നമുക്കിപ്പോ എന്ത് മാത്രമേ അറിയുള്ളൂ? നമ്മുടെ വീട് അറിയാം, നമ്മുടെ കുടുംബം അറിയാം, നമ്മുടെ മക്കളെ, ഭർത്താവിന്, അത് മാത്രമേ നമുക്ക് അറിയുന്നുള്ളൂ. നമ്മൾ ശരിക്കും ആരായിരുന്നെന്നോ എവിടെ നിന്നാണ് വന്നതെന്നോ നമ്മള് ഭഗവാന്റെ സേവനം ചെയ്തത് എന്ത് സേവം, എന്ത് ഭാവത്തിലാണ് നമ്മൾ ഇരുന്നതെന്നോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം എന്താണ്, നമ്മൾ അതൊക്കെ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് കടന്നപ്പോ ഈ ഭൗതിക പ്രകൃതിയുടെ സ്വാധീനം കൊണ്ട് നമ്മൾക്ക് എന്ത് സംഭവിച്ചു? ആ ത്രിഗുണങ്ങൾ നമ്മളെ ബാധിച്ചു. നമ്മളത് മറന്നുപോയി. നമ്മളെ മൂലസ്വരൂപത്തെ കുറിച്ചെല്ലാം നമ്മളിപ്പോ മറന്നുപോയി. ഇനി നമ്മൾ ഈ ഭക്തി ചെയ്ത് അതിന്റെ കുറെ സ്റ്റേജസ് ഉണ്ട്. എന്താ പറയാ, ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. ഈ ഭാവ സ്റ്റേജിൽ നമ്മൾ എത്തുമ്പോ നമുക്കറിയാൻ സാധിക്കും നമ്മൾ ശരിക്കും ആരാണെന്നുള്ളത്. അതുവരെ നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ നമ്മൾ ഇപ്പൊ വിചാരിക്കും ചിലപ്പോ നമ്മൾ ലക്ഷ്മി ദേവി ആകാം, ചിലപ്പോ നമ്മള് എന്താ പറയാ അർജുനനായിരിക്കാം, ചിലപ്പോ നമ്മള് ഭഗവാന്റെ സേവ ചെയ്യുന്ന ആരും ആയിരിക്കാം നമ്മള്. പക്ഷെ നമ്മൾ ഇപ്പൊ വിചാരിക്കുന്നതാണ്, ഓ അവരൊക്കെ ദേവന്മാരൊക്കെ അങ്ങനെയല്ലേ എന്നൊക്കെ വിചാരിക്കും. നമ്മൾ ശിവനാവാം, ഗണപതി ആകാം, നമ്മൾ ആര് വേണമെങ്കിലാകാം. പക്ഷെ ഇപ്പൊ നമ്മൾ എന്താണ്, നമ്മൾക്ക് ഇത് മാത്രമേ അറിയുള്ളൂ, നമ്മൾ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ. ബാക്കി ഒന്നിനെ കുറിച്ചും നമ്മളെ പൂർവ്വജന്മത്തെ കുറിച്ച് നമ്മൾ അറിയുന്നില്ല, നമ്മുടെ യഥാർത്ഥ സ്വഭാവത്തെ കുറിച്ച് നമ്മൾ അറിയുന്നില്ല. പൂർവ്വജന്മത്തെ കുറിച്ചൊക്കെ നമ്മൾ അറിയായിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എങ്ങനെയായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളിപ്പോ ഈ ഒരു ജന്മത്തില് നമ്മളിപ്പോ മനുഷ്യനായിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ നമുക്ക് നമ്മളെ ഒരു കുടുംബം, നമ്മുടെ ഒരു ഫാമിലി, നമുക്ക് ഇത് മാത്രമേ അറിയുള്ളൂ. നേരെ മറിച്ച് നമുക്ക് കഴിഞ്ഞ ജന്മത്തിലെ കാര്യങ്ങൾ ഓർക്കാൻ സാധിക്കുന്നു എന്ന് വിചാരിക്കൂ. ചിലപ്പോ നമ്മൾ വേറെ വല്ല പൂച്ചയോ പക്ഷിയോ ഒക്കെ ആണെങ്കിൽ നമുക്ക് ആ ഫാമിലിയെ കുറിച്ച് ഓർക്കാൻ പറ്റണമെങ്കിൽ നമ്മളൊരു അവസ്ഥ എന്തായിരിക്കും, അല്ലെ? അപ്പൊ ശരിക്കും ഭഗവാൻ തന്നിരിക്കുന്ന ഒരു അനുഗ്രഹം തന്നെയല്ലേ നമുക്ക് ഇതൊക്കെ ഓർക്കാതിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ശരിയാണ് ശരിയാണ് ശരിയാണ്. ശരിയാണ് മാതാജി, ശരിയാണ്. അല്ലേ? നമുക്കിപ്പോ ഇത്രയും തന്നെ മതി. നമുക്ക് കഴിഞ്ഞ ജന്മത്തിൽ കാരണം എത്രയോ ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, മനുഷ്യജന്മം കിട്ടുന്നത്. അപ്പൊ നമുക്ക് ഈ ജന്മങ്ങൾ, കഴിഞ്ഞു പോയ ജന്മങ്ങൾ മുഴുവനും കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? നമുക്ക് ജീവിക്കാൻ തന്നെ പറ്റില്ല, അല്ലെ? നമുക്കൊരു സ്റ്റെപ്പ് മുന്നിലേക്ക് പോകാൻ അടക്കം നമുക്ക് പറ്റില്ല. അതൊക്കെ ഓർത്ത് അപ്പൊ നമ്മളെ സംബന്ധിച്ച് ശരിക്കും ഭഗവാന്റെ അനുഗ്രഹമാണ് ഇതൊക്കെ. മറവി തരുന്നതും നമുക്കൊന്നും അറിയാതിരിക്കുന്നതും നമ്മളെ അനുഗ്രഹം തന്നെയാണ് ഇതൊക്കെ. നമുക്ക് ഭഗവാൻ എല്ലാം കറക്റ്റ് ആയിട്ട് ചെയ്യാൻ ഭഗവാൻ അറിയാം, നമുക്കിതൊന്നും അറിയില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? നമ്മൾ പരിഭവം പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് എന്തുകൊണ്ടാ കാരണം? ഈ ത്രിഗുണങ്ങളാണ് ഇതിനൊക്കെ നമുക്ക് കാരണമായിട്ട് വരുന്നത്. അപ്പൊ നമുക്ക് അടുത്തേക്ക് നോക്കാം. ഭഗവാൻ എന്താ പറഞ്ഞെങ്കിൽ ഭഗവാനെ കുറിച്ച് പറയാണ്, അജോപി സന്നെ വ്യായാത്മ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിയും സ്വാമനിഷ്ഠായ സംഭവാമ്യാത്മമായ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുന്നില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ പറയാണ്, എനിക്ക് എന്തില്ല? എനിക്ക് പിറവിയില്ല, എന്റെ ശരീരത്തിന് നാശം നേരിടുന്നില്ല, എനിക്ക് പിറവിയില്ല. ഭഗവാന് പിറവിയില്ല, ഭഗവാന് ജനനവും ഇല്ല, അല്ലെ? പിന്നെ ഭഗവാന്റെ ശരീരത്തിനാണെങ്കിലോ അത് അതീന്ദ്രിയമായ ശരീരമാണ്, അതിനൊരിക്കലും നാശം നേരിടുന്നില്ല. എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയമായ രൂപത്തിൽ ഞാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ ഒരിക്കലും ജനനമില്ല, പിറവിയില്ല. അതുകൊണ്ട് ജനനവും ഇല്ല, മരണവും ഇല്ല, പിറവിയും ജനനവും തന്നെ ഇല്ല. പിന്നെ ഭഗവാന്റെ അതീന്ദ്രിയമായ ശരീരത്തിനാണെങ്കിലോ നാശം സംഭവിക്കുന്നില്ല. ജീവജാലങ്ങളുടെ എല്ലാം അധിപതിയാണ് ഞാൻ. തോറും ആദിമവും അതീന്ദ്രിയമായ രൂപത്തിൽ ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. സൂര്യൻ ഉദിക്കുകയും കൺമുന്നിലൂടെ നീങ്ങി ഒടുവിൽ അസ്തമിക്കുകയും ചെയ്യുന്നത് പോലെയാണ് അദ്ദേഹത്തിന്റെ ആവിർഭാവ തിരോഭാവങ്ങൾ. സൂര്യൻ ദൃഷ്ടിയിൽ നിന്നും മറയുമ്പോൾ അസ്തമിച്ചുവെന്നും കൺമുന്നിൽ നിൽക്കുമ്പോൾ ചക്രവാളത്തിലുണ്ടെന്നും നമുക്ക് തോന്നുന്നു. വാസ്തവത്തിൽ സൂര്യൻ സ്വസ്ഥാനത്ത് തന്നെയാണ് എപ്പോഴും. അപ്പൊ സൂര്യനെ കുറിച്ച് ഇവിടെ പറയാനുള്ളത്, നമ്മുടെ മുന്നിൽ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ നമ്മുടെ മുന്നിൽ കാണും. അപ്പൊ നമ്മളെ മുന്നിൽ കാണുമ്പോ നമുക്ക് എന്താണ്, സൂര്യൻ ഉദിച്ചു. കണ്ണിൽ കാണാതിരിക്കുമ്പോൾ നമ്മൾ എന്ത് പറയും? സൂര്യൻ അസ്തമിച്ചു. പക്ഷെ സൂര്യൻ എന്തുണ്ട്? അവിടെ തന്നെയുണ്ട്.
സൂര്യൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷെ നമുക്കാണ് മനസ്സിലാക്കുന്നത്, നമുക്ക് എന്ത് തോന്നുകയാണ്, സൂര്യൻ ഇപ്പോൾ ഉദിച്ചു, സൂര്യൻ ഇപ്പോൾ അസ്തമിച്ചു എന്ന് നമുക്ക് തോന്നുന്നത്. ഇപ്പൊ ഭഗവാനെ സംബന്ധിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ ഭഗവാന് ജനന മരണങ്ങളില്ല. ഇപ്പൊ ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമായതാണ്, അതിനൊരിക്കലും നാശം സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്ത് പ്രോബ്ലം ഇല്ല, ഭഗവാൻ എല്ലാതും അറിയാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ എങ്ങനെയാണ്, നമ്മുടെ ശരീരം എങ്ങനെയുള്ളതാണ്, ഭൗതിക ശരീരമാണ്, പഞ്ചഭൂതങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരം മാറുന്നതോടുകൂടി നമുക്ക് എന്ത് സംഭവിക്കാണ്, നമ്മുടെ ഓർമ്മ മുഴുവൻ നഷ്ടപ്പെട്ടു പോകാണ്. ശരീരം മാറുമ്പോ നമുക്ക് കഴിഞ്ഞ ജന്മത്തിൽ ഒരു കാര്യം നമുക്ക് ഓർക്കാൻ സാധിക്കുന്നില്ല. പക്ഷെ ഭഗവാന് ശരീരം മാറുന്നില്ല, ഭഗവാന്റെ ശരീരവും ആത്മാവും എല്ലാം ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ഭഗവാൻ എന്തറിയാൻ സാധിക്കും, ഭഗവാൻ എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് സാധിക്കും. പക്ഷെ നമുക്കറിയില്ല. കാരണം എന്തുകൊണ്ടാണ്, നമ്മൾ ഈ ഒരു ശരീരം മാറി അടുത്തൊരു ശരീരം ജീവാത്മാവ് സ്വീകരിക്കുന്നതോടെ ആ ശരീരത്തിലെ എല്ലാ ഓർമ്മകളും ഇല്ലാതാകാണ് ചെയ്യുന്നത്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തഥാത്മാനം സൃജാമഹ്യം. ഇനി എന്താ അടുത്തതിൽ പറഞ്ഞത്, എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. അപ്പൊ ഇനി ഭഗവാൻ അവതരിക്കുന്നത് എപ്പോഴാണെന്ന് ഭഗവാൻ പറയാണ്. എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത്, ധർമ്മത്തിന് ക്ഷയം നേരിടുക, ധർമ്മത്തിന് ക്ഷയം നേരിടുക, അധർമ്മം തഴച്ചു വളരുക. അധർമ്മം തഴച്ചു വളരുമ്പോ ഭഗവാൻ എന്ത് ചെയ്യും, ഭഗവാൻ അവതരിക്കും എന്ന് ഭഗവാൻ പറയാണ്. സജാമി എന്ന പദം ഭഗവാന്റെ സ്വരൂപത്തിലുള്ള ആവിർഭാവത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇവിടെ എന്താ പറഞ്ഞത്, സജാമി എന്നാ പറയുന്നത് അല്ലെ, സജാമ്യഹം എന്നാ പറയുന്നത്. സജാമി എന്ന് പറഞ്ഞ എന്താണ്, ഭഗവാൻ സ്വയം അവതരിക്കും. ഭഗവാന്റെ സ്വജാമി എന്ന് വെച്ചാൽ ഭഗവാന്റെ സ്വരൂപം, ആ രൂപത്തിനെയാണ് സ്വജാമി എന്ന് പറയുന്നത്. ധർമ്മശാസ്ത്രങ്ങളിൽ പ്രതിപാദിക്കപ്പെടാത്തതൊന്നും അവതാരമായി കരുതാൻ വയ്യ. അപ്പൊ ഭഗവാൻ അവതരിക്കുന്നതിനെ കുറിച്ച് എന്തിൽ പറഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ടാവും ഭഗവാൻ അവതരിക്കുന്നതിനെ കുറിച്ച്. അല്ലാത്തതൊന്നും എന്തല്ല, അവതാരമല്ല. അപ്പൊ നമുക്കറിയാം നമ്മുടെ ഈ കലിയുഗത്തില് കുറെ പേര് ഓരോ അവതാരങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാണുന്നുണ്ട് അല്ലെ, കുറെ കേൾക്കുന്നുണ്ട് നമ്മൾ ഓരോരോ കാര്യങ്ങളൊക്കെ. പക്ഷെ അതൊന്നും എന്തല്ല, യഥാർത്ഥത്തിൽ അവതാരങ്ങളൊന്നല്ല. വെറുതെ മനുഷ്യനിങ്ങനെ എന്താ പറയാ, മറ്റുള്ളവരെ പറ്റിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന പ്രവർത്തികളാണ് അതൊക്കെ. ചിലപ്പോ എന്തെങ്കിലും സിദ്ധികളൊക്കെ അവർക്ക് ഉണ്ടാകാം, ആ സിദ്ധികളൊക്കെ വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് അത് സാധിക്കും, ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നൊക്കെ പറയുന്നത് എന്താണ്, ഇതൊക്കെ വെറുതെ കപട നാട്യക്കാരെന്ന് പറയല്ലേ, കാപ്പട്ടി നടിക്കുന്നവരാണ്, മറ്റുള്ളവരെ പറ്റിക്കുന്നവരാണ് ഇതൊക്കെ. ഭഗവാൻ അവതരിക്കുന്നതിനെ കുറിച്ച് എപ്പോഴും എന്തുണ്ട്, നമ്മളെ ധർമ്മശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ടാവും. ഇപ്പൊ നമുക്കറിയാം കലിയുഗത്തില് ഭഗവാന്റെ അവതാരം ഏതൊക്കെയായിരുന്നു. ഇപ്പൊ നമ്മൾക്ക് അറിയാവുന്ന അവതാരം ഭാഗവതത്തിൽ എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ള, കലിയുഗത്തില് ഭഗവാന്റെ, കലിയുഗം തുടങ്ങിയതിന് ശേഷം ഭഗവാന്റെ ഏതൊക്കെ അവതാരം വന്നിട്ടുണ്ട്, ബുദ്ധാവതാരം വന്നിട്ടില്ലേ? ഹരേ കൃഷ്ണ. നിങ്ങൾ ഭാഗവത ക്ലാസ്സിൽ കയറാറുണ്ടോ നിങ്ങള്? രഹസ്യാവതാരം വന്നിട്ടുണ്ട് ചൈതന്യ മഹാപ്രഭു, അത് കൂടാതെ രഹസ്യാവതാരം ഉണ്ട്. പിന്നെ നമ്മളെ ബുദ്ധാവതാരം വന്നിരിക്കുന്ന കലിയുഗത്തിലല്ലേ, കലിയുഗം അറിയില്ല. അതായത് ഭഗവാന്റെ എത്ര അവതാരങ്ങളുണ്ട്, 10 അവതാരം. പിന്നെ ഉണ്ട് അവതാരം, 10 അവതാരം ഉള്ളൂ. 24 എത്ര എണ്ണം? 24 ഭാഗവതത്തില് 24 അവതാരങ്ങൾ ഭാഗവതത്തിൽ പറയുന്നുണ്ട് അല്ലെ. നമുക്ക് ഭാഗവതം ക്ലാസ്സിൽ കയറിക്കോളൂ നിങ്ങൾ കേട്ടോ. നിങ്ങൾക്ക് ഇതൊക്കെ അറിയാനായിട്ട് ഭാഗവതം ക്ലാസ്സിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊക്കെ കിട്ടും. പറഞ്ഞിട്ടുണ്ടോ ക്ലാസ്സില് ഭാഗവതത്തിനെ കുറിച്ച്? പറഞ്ഞിട്ടില്ല അല്ലെ. ശരി ശരി. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ഭാഗവതത്തിൽ പറയുന്നുണ്ട് മൊത്തം 24. എനിക്കോട്ടായി കറക്റ്റ് ഓർമ്മയില്ല. ഞാനൊരു മിനിറ്റ് ഒന്ന് എടുത്തോട്ടൊക്കെ പറഞ്ഞു. ഭാഗവതം ക്ലാസ് ഒക്കെ എപ്പോഴാണ്? രാവിലെ ഉണ്ട്. രാവിലെ കയറാവോ എല്ലാവരും? എത്ര മണിക്ക്? സമയം 5:45. കൃഷ്ണ ഗുരുവായൂരപ്പ. എന്ത്? ഒന്നുമില്ല. സെക്കൻഡ് സ്ലൈഡ് ക്ലോസ് ചെയ്യട്ടെ. അതിന്റെ ലിങ്ക് കിട്ടും. ഇത് തന്നെ ലിങ്ക്, നമ്മുടെ ക്ലാസ്സിന്റെ ലിങ്ക് തന്നെ. 5:30 5:45 ആ രാവിലെ എഴുന്നേൽക്ക. ശരി, തീർച്ചയായിട്ടും. രാവിലെ 5:45 ഭാഗവതത്തിന്റെ ക്ലാസ് ഉണ്ട്. 5:45. പിന്നെ സമയങ്ങളുണ്ട്, പക്ഷെ അത് ഞാൻ പറയില്ല നിങ്ങളടുത്ത്. കാരണം എല്ലാവരും 5:45 കയറണം. കാരണം നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്, ഭക്തി.
ഭക്തി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിട്ട് നമ്മൾ നോക്കുന്നത് അല്ലെ. രാവിലെ തന്നെ കറക്റ്റ്. കുറച്ച് ദിവസം നോക്കി മാതാജിമാരി അപ്പൊ അറിയാം അതിന്റെ വ്യത്യാസം. നല്ല വ്യത്യാസം വരും രാവിലെ തന്നെ നമ്മള് ഭഗവാനെ കുറിച്ച് കേട്ട് കഴിഞ്ഞു. നമ്മൾ എഴുന്നേൽക്കുമ്പോ നമ്മളൊരു ദിവസം തുടങ്ങേണ്ടത് ആരെ കുറിച്ച് കേട്ടുകൊണ്ടായിരിക്കണം? ഭഗവാനെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അരമണിക്കൂറുള്ള ക്ലാസ് 5:45 തൊട്ട് 6:15 വരെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോ ഭഗവാനും എന്ത് ചെയ്യും? നമ്മൾ ഭഗവാനെ വിളിക്കുമ്പോ ഭഗവാനും നമ്മുടെ കാര്യത്തിന് പ്രിഫറൻസ് തരും. അല്ലെങ്കിൽ നമ്മളെല്ലാം കഴിഞ്ഞിട്ട് ഭഗവാനെ വിളിക്കുമ്പോ ഭഗവാനും വിചാരിക്കും സമയമുണ്ടല്ലോ, അവര് നമ്മ ചെയ്യണ പോലെ തന്നെയല്ലേ ഭഗവാനും ചെയ്യുള്ളൂ തിരിച്ച്. ഭഗവാൻ നമ്മുടെ പിതാവാണ് നമ്മൾ പഠിച്ചില്ലേ? നമ്മളെ സ്വഭാവം ആരുന്ന വരുന്നത്? നമ്മൾ അച്ഛൻ്റെ അമ്മരെന്നല്ല വരുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുമ്പോ അങ്ങനെ ചെയ്യുമ്പോ ഭഗവാനും അങ്ങനെ തന്നെ ചെയ്യും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? ഭാഗവതത്തിന്റെ ക്ലാസ്സിൽ അപ്പൊ ഭാഗവതത്തിൽ പറയുന്നത് 24 അവതാരങ്ങൾ ഉണ്ടെന്ന് തന്നെയാണ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. 3-ാമത്തെ അധ്യായത്തിൽ പറയണതാ ഭാഗവതത്തിൽ. ഇപ്പൊ നമ്മള് 10-ാമത്തെ അധ്യായം തുടങ്ങി ക്ലാസ്സിൽ കയറിക്കോളൂ. കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യത്തെ ക്ലാസ്സിന്റെ പ്ലേലിസ്റ്റ് ഞാൻ അയച്ചുതരാം നിങ്ങൾക്ക് കേൾക്കാനായിട്ട്. 3-ാമത്തെ അധ്യായത്തിന്റെ അയച്ചു തരാം. അപ്പൊ നിങ്ങൾ കേട്ടുകഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നമ്മളെ കുറെ അവതാരങ്ങളുണ്ട്, തിരമാല പോലെ അവതാരങ്ങളുണ്ട് ഭഗവാന്. നമുക്ക് തന്നെ അറിയാൻ സാധിക്കില്ല. പക്ഷെ എന്നാലും നമ്മൾ ഭാഗവതത്തിൽ തന്നെ 24 അവതാരങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അതില് നമ്മൾ പറഞ്ഞു വരുമ്പോ കലിയുഗം വന്നപ്പോ കലിയുഗത്തിൽ വന്നിട്ടുള്ള അവതാരം ഒന്ന് വന്നിരിക്കുന്നത് ആരാണ്? ബുദ്ധനായിട്ട് അവതരിച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് പിന്നെ ഇനി വരാനുള്ള ഒരു അവതാരമാണ് ആര്? നമ്മുടെ കൽക്കിയുടെ അവതാരം വരാനുണ്ട് അല്ലെ. കൽക്കി അവതാരം വരാനുണ്ട്. അത് കലിയുഗത്തിന്റെ ലാസ്റ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഇപ്പോഴേ തന്നെ അവിടെ പറയുന്നുണ്ട്, നമ്മളെ ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. അപ്പൊ അവതാരങ്ങളെ കുറിച്ചിട്ട് ആദ്യമേ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട്, അതായത് നമ്മൾ കബളിപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാം അല്ലെ. അപ്പൊ പിന്നെ ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് നമുക്ക് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കുറെ അവതാരങ്ങളുണ്ട് ഭഗവാന്റെ. അതായത് ഞാൻ പറഞ്ഞുതരാം, ജസ്റ്റ് ഒന്ന് വായിച്ചിടാം. ഭഗവാന്റെ അവതാരങ്ങൾ പറയുമ്പോ ഒരു മിനിറ്റ്. ഒന്നാമത്തെ അവതാരം 4 കുമാരന്മാരാണ് ഭഗവാന്റെ ആദ്യത്തെ അവതാരം പറയുന്നത്. അത് കഴിഞ്ഞിട്ട് 2-ാമത്തെ അവതാരമായിട്ട് വരാഹരൂപം വന്നിട്ടുണ്ട്. 3-ാമത്തെ അവതാരമായിട്ട് നാരദ മഹർഷി. 4-ാമത്തെ അവതാരമായിട്ട് ആരാണ്? ധർമ്മരാജാവിന്റെ ഇരട്ട സഹോദരന്മാരായിട്ട് ദത്താത്രേയൻ ഇരട്ട സഹോദരനായിട്ട് അവതരിച്ചത് ആരാണ്? നരനാരായണന്മാർ അല്ലെ. നരനാരായണനായിട്ട് ഭഗവാൻ അവതരിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് 5-ാമത്തെ അവതാരം കപിലദേവനായിട്ട് വന്നു. 6-ാമത്തെ അവതാരം ദത്താത്രേയനായിട്ട് 6-ാമത്തെ അവതാരം വന്നു. 7-ാമത്തെ അവതാരം യജ്ഞാവതാരം വന്നു. 8-ാമത്തത് ഋഷഭനായിട്ട് വന്നു. 9-ാമത്തത് പൃഥുവായിട്ട് അവതരിച്ചു. 10-ാമത്തെ അവതാരം ചാക്ഷുഷമനുവിന്റെ കാലഘട്ടത്തിൽ വന്ന മത്സ്യാവതാരം. 10-ാമത്തെ അവതാരമാണ് മത്സ്യാവതാരം. 11-ാമത്തെ അവതാരം ആമയുടെ രൂപം എടുത്തത്. 12-ാമത്തത് ധന്വന്തിരി. 13-ാമത്തെ അവതാരം മോഹിനി രൂപത്തിൽ വന്നത്. 14-ാമത്തെ അവതാരം നരസിംഹം. 15-ാമത്തെ വാമനൻ. പിന്നെ വന്നിട്ട് 16-ാമത്തെ അവതാരം ആരാണ്? പരശുരാമൻ വന്നു. 17-ാമത്തെ അവതാരം വ്യാസദേവനായിട്ട് വന്നു. 18 ശ്രീരാമൻ വന്നു. 19, 20 ഭഗവാൻ സ്വയം അവതരിച്ചു. പിന്നെ ബലരാമനും വന്നു. 19-ാമത്തെ ഭഗവാൻ ശ്രീകൃഷ്ണൻ. 20-ാമത്തെ ബലരാമൻ വന്നു. 21-ാമത്തത് ബുദ്ധനായിട്ട് അവതരിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് 22-ാമത്തെ അവതാരമാണ് കൽക്കി. 22 അവതാരം കേട്ടോ. 22-ാമത്തെ അവതാരമാണ് കൽക്കിയായിട്ട് അവതരിക്കുന്നത്. പിന്നെ നമ്മള് കലിയുഗത്തിൽ പിന്നെ രഹസ്യമായിട്ട് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചു. അത് ഈ ലിസ്റ്റിൽ കൊടുത്തിട്ടില്ല. ഇത് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നതാണ് 22 അവതാരങ്ങൾ. അപ്പൊ നമ്മൾ ഈ ദശാവതാരം എന്ന് പഠിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാല് അത് ആരാണ്? ജയദേവ കവികളാണ് അല്ലെ അത് പറഞ്ഞിരിക്കുന്നത്. 10 അവതാരം ദശാവതാരത്തെ കുറിച്ച് പറയുന്നത്. അദ്ദേഹം നമ്മൾ എന്ത് ചെയ്യാണ്? ഇപ്പൊ നമ്മള് ദശാവതാരത്തെ കുറിച്ച് നമ്മളിപ്പോ നമുക്ക് ഇഷ്ടമുള്ള ഒരു 10 അവതാരം എടുത്തിട്ട് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു 10 അവതാരം എടുത്തിട്ട് നമ്മളൊരു കവിത ഉണ്ടാക്കുമ്പോ നമുക്ക് ഇഷ്ടമുള്ള നമ്മൾ എടുത്തു. അങ്ങനെയാണ് ആ 10 അവതാരം വന്നിരിക്കുന്നത്. അല്ലാണ്ട് ടോട്ടലി 10 അവതാരം ഉണ്ടെന്നല്ല പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ആ 10 അവതാരങ്ങളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നതെന്ന് മാത്രം. മനസ്സിലാവുണ്ടോ? രണ്ടാമത്തെ ഒന്നുകൂടെ പറയൂ. കുമാരന്മാരുടെ ഒന്നാമത്തെ കുമാരന്മാർ, അത് കഴിഞ്ഞിട്ട് വരണം. രണ്ടാമത്തേത് ആരാണ്? കുമാരന്മാര് കഴിഞ്ഞിട്ട് വരാഹരൂപം. ഇത് ക്ലാസ്സിൽ കയറിയാൽ മതി, നിങ്ങൾക്കൊക്കെ കിട്ടും. അപ്പൊ എല്ലാവരും നാളെ തൊട്ട്
എന്തിൽ കയറാൻ തീർച്ചയായിട്ടും. നോക്കാം? ഭാഗവതത്തിന്റെ ക്ലാസ്സിൽ കയറാം. രാവിലെ 5:45 പതുക്കെ നമുക്ക് എഴുന്നേൽക്കല്ലേ. എഴുന്നേൽക്കാൻ ലേറ്റ് ആവുന്നവർ ആരെങ്കിലും ഉണ്ടോ? മാതാജി 5 നാമം ചൊല്ലി തീരത്തില്ല. ആരും തീരില്ല മാതാജി, അതൊന്നും കുഴപ്പമില്ല. കാരണം നമ്മൾ രാവിലെ ഭാഗവതം ക്ലാസ് കേൾക്കുന്നത് സത്സംഗം നമുക്ക് അത്യാവശ്യം. മാതാജി ഏത് ലിങ്കിൽ കയറണം? ഈ ലിങ്ക്, ഇത് ഈ ലിങ്ക് തന്നെ, നമ്മുടെ ക്ലാസിന്റെ ലിങ്ക് കേട്ടോ. നമ്മുടെ ഈ ക്ലാസിന്റെ ലിങ്ക് കേട്ടോ. നമ്മൾ ഈ 11:30 എടുക്കുന്ന ക്ലാസ് ഇല്ലേ നമ്മുടെ ലിങ്ക്, ആ ലിങ്ക് ക്ലാസ് നടക്കുന്നത് 5:45 5:45 തൊട്ട് 6:15 വരെ. നിങ്ങൾ ഓണാക്കി വെച്ചാൽ മതി, വീഡിയോ ഓണാക്കി വെക്കണം നിർബന്ധമില്ല. രാവിലത്തെ ക്ലാസ്സിൽ കേൾക്കുക. നമ്മള് നവവിധ ഭക്തി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഭക്തിയെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് നവവിധ ഭക്തിയിലൂടെ നമുക്ക് എന്ത് സാധിക്കും? സാക്ഷാത്കാരം നേടാൻ സാധിക്കും. അതിൽ ഫസ്റ്റത്തെ പറയുന്നത് എന്താണ്? ശ്രവണം. ഒന്നാമത്തെ ശ്രവണമാണ് നമുക്ക് പറയേണ്ടത്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അതാണ് നവവിധ ഭക്തി എന്ന് പറയുന്നത്. ഇതൊക്കെ പഠിക്കും നമ്മൾ, പോകെ പോകെ നമ്മൾ ഇതൊക്കെ പഠിക്കും. അപ്പൊ നവവിധ ഭക്തിയിൽ ആദ്യത്തേതാണ് ശ്രവണം. ഫസ്റ്റ് നമ്മളിപ്പോ ഭഗവത്ഗീത ക്ലാസ്സിൽ വന്നപ്പോ നമ്മൾ ആദ്യം എന്താ ചെയ്യുന്നത്? പഠിക്കല്ല ചെയ്യണം, നമ്മൾ ആദ്യം കേൾക്കാണ് ചെയ്യണം അല്ലെ. കേൾക്കുമ്പോഴാണ് നമുക്ക് അതിനോട് ഇഷ്ടം വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ശ്രവണത്തിന് പ്രാധാന്യം കൊടുക്കണം. ആദ്യം നമുക്ക് വേണ്ടത് ഫസ്റ്റത്തെ ശ്രവണമാണ്. നാമജപത്തിലൂടെ നമുക്കിത് മൂന്നും കിട്ടും: ശ്രവണവും, കീർത്തനവും, വിഷ്ണു സ്മരണവും. നമ്മൾ നാമം ജപിക്കുമ്പോ നമ്മൾ കേൾക്കുന്നുണ്ട്, പിന്നെന്താണ്? ശ്രവണ കീർത്തനം, കീർത്തിക്കുന്നുണ്ട്, ഭഗവാന്റെ നാമം കീർത്തിക്കുന്നുണ്ട്, പിന്നെ സ്മരണം, ഭഗവാനെ നമ്മൾ ഓർക്കുന്നുണ്ട്. അപ്പൊ നാമം ജപിക്കുമ്പോ ആദ്യത്തെ 3 നമുക്ക് തപ്പേന്ന് പറഞ്ഞിട്ട് കിട്ടും, ആദ്യത്തെ 3. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഭാഗവതം നമ്മൾ കേൾക്കണം. ഭഗവാനെ കുറിച്ച് ഭാഗവതത്തിൽ എന്താണ്? ഭക്തിയാണ് അതില്, വേറെ ഒന്നുമില്ല അതില്. ഭഗവാനെ കുറിച്ചും ഭക്തന്മാരെ കുറിച്ചുള്ള ശുദ്ധ ഭക്തന്മാരെ കുറിച്ചും മാത്രമാണ് ആ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മള് ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്, നമുക്ക് ഭക്തി കുറച്ചും കൂടി നമുക്ക് വേണം. അപ്പൊ നമുക്ക് ഭക്തിയുടെ ആ കൺസെപ്റ്റ് ഒക്കെ മാറി തുടങ്ങുന്നുണ്ടാവും എല്ലാവർക്കും. ആദ്യം നമ്മൾ വിചാരിച്ച ഭക്തിയല്ല ഇപ്പൊ അല്ലെ, കുറേശ്ശെ അതൊക്കെ മാറ്റം വന്നു തുടങ്ങി. നമ്മളെ ധാരണ നമ്മൾ ഭയങ്കര ഭക്തന്മാരായിരുന്നു എന്നാണ്. ഇപ്പൊ നമുക്ക് മനസ്സിലായി നമ്മൾ കുറേ വരാനുണ്ട് എന്നുള്ളത് അല്ലേ. നമുക്ക് അങ്ങനെയല്ലേ ഇപ്പൊ തോന്നുന്നത് പഠിക്കും തോറും. അപ്പൊ നമ്മൾ എന്താണ്, നമുക്ക് അത് ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനോട് അടുക്കണം. ഭഗവാനോട് അടുക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമുക്ക് ഒരാളോട് ഇഷ്ടം വരുമ്പോ അയാളെ കുറിച്ച് കൂടുതലോട് കേൾക്കും തോറും നമുക്ക് അയാളോടുള്ള ഇഷ്ടം കൂടിക്കൊണ്ടേയിരിക്കും അല്ലെ. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഭാഗവതം കേൾക്കണം. ഭാഗവതം കേൾക്കുമ്പോ അതിൽ ഭഗവാനാണ് ഹീറോ. അപ്പൊ നമ്മൾ ഭഗവാനെ കുറിച്ച് ഇങ്ങനെ കേൾക്കും തോറും നമുക്ക് ഭഗവാനോടുള്ള ഇഷ്ടം കൂടിക്കൊണ്ടേയിരിക്കും. നമ്മുടെ മനസ്സിൽ ഭഗവാനോടുള്ള, അപ്പൊ നമ്മൾ എന്താണ്? നമ്മൾ ഫുള്ള് സന്തോഷമായിരിക്കും നമ്മുടെ ഉള്ളിൽ എപ്പോഴും. അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവുമ്പോ നമ്മൾ ആരൊക്കെയാണ് ഇടപഴകുന്നത് അവർക്കൊക്കെ ആ സന്തോഷം ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് സന്തോഷം ഉണ്ടാവുമ്പോ എങ്ങനെയാണ്? നമ്മളെ ചുറ്റുമുള്ളവർക്കും നമ്മളെ സന്തോഷം അറിയാതെ തന്നെ എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് നമുക്ക് എന്ത് സാധിക്കുക? നമ്മൾ പറയില്ലേ, ഇതില് ഭക്തിയിൽ വന്നിട്ട് ചിലർ പറഞ്ഞിട്ടില്ല, ഇതിൽ വന്നോണ്ട് അവരുടെ സ്വഭാവം തന്നെ മാറിപ്പോയിന്ന്. സത്യത്തിൽ എന്താ സംഭവിക്കുന്നത്? നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം, ഒരു ആനന്ദം അറിയാതെ അവർക്കും വരാണ്. നമ്മളെ ദേഷ്യം കുറയുന്നു, ക്ഷമ കുറയുന്നു എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ്? ഇങ്ങനെയാണ് അത് സംഭവിക്കുന്നത്. അല്ലാതെ നമുക്കൊന്നും മാജിക് അവിടെ ഇല്ല. പക്ഷെ എന്താണ്? ആ ഭഗവാന്റെ നാമം നമ്മൾ ചൊല്ലുന്നു, ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയും തോറും നമ്മൾ ഫുള്ള് ഹാപ്പി ആവാണ്. അപ്പൊ അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ആരൊക്കെ ചുറ്റുപാടുണ്ടോ അവർക്ക് എല്ലാവർക്കും അത് കിട്ടും. അങ്ങനെയാണ് സംഭവിക്കുന്നത് അല്ലെ. എന്ത് ചെയ്യാ? 5:45 അല്ലാതെ വേറെ ഏത് സമയത്തെ ക്ലാസ്? എനിക്ക് 6 മണിക്ക് എനിക്ക് യോഗ ക്ലാസ് ഉണ്ട്, 6 to 7 വരെ. ഇതൊക്കെയാണ് പ്രശ്നം നിങ്ങളെ. ഇതൊക്കെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ വരുന്നത്. നമ്മൾ എന്ത് ചെയ്യാ? രാവിലെ 5:45 ക്ലാസ്സിൽ കയറാം. അത് കഴിഞ്ഞിട്ടുള്ള ക്ലാസ്സിന്റെ സമയം ഞാൻ പിന്നെ പറഞ്ഞുതരാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ബാക്ക് പെയിൻ ഉള്ളത് കാരണം ഞാൻ കുറെ ആയിട്ട് 6 മണിക്ക് യോഗ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, 6 to 7. അതുകൊണ്ട് മാതാജി ചെയ്തോ, പ്ലസ് ഇത് ഓണാക്കി വെച്ചോ. അരമണിക്കൂർ 6:15 വരെ അല്ല, അരമണിക്കൂർ അത് കേട്ട് ഓണാക്കിയിട്ട് മാതാജി യോഗ ചെയ്തോ. പക്ഷെ ഇത് കേട്ടോളൂ. വേറെ സമയമുണ്ട്, ഉച്ചയ്ക്കുണ്ട്, വൈകുന്നേരം ക്ലാസ് ഉണ്ട്. അല്ല, എനിക്ക് ഫോണിൽ ഒരേ സമയം ചെയ്യാൻ പറ്റില്ല. എനിക്ക് ഫോണിലുള്ള ഇതായിട്ടുള്ള ക്ലാസ്സാ യോഗ. ഞാന് എന്റെ ഇതേ ഫോണിൽ തന്നെയാണ്. ഉച്ചയ്ക്ക് എത്ര മണിക്കാ? 2:25 ഉച്ചയ്ക്ക് 2:25 ക്ലാസ്. പിന്നെ രാവിലേക്ക് നിങ്ങളോട് എല്ലാവരോടും ചെയ്യാൻ പറയുന്നതിന്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മള് ഭക്തിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ യൂട്ടിലൈസ് ചെയ്യേണ്ട സമയം രാവിലത്തെ സമയമാണ്. നമ്മൾ 3 ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു: സാത്വികവും, രാജസികവും, താമസികവും. സാത്വിക ഗുണം എപ്പോഴാണ്? രാവിലെ അല്ലെ. ഉച്ചയ്ക്ക് രാജസികം.
നമ്മൾ അവിടെ എന്താണ് ഇവിടെ നമ്മൾ ഒരു പ്രാവശ്യം ചെയ്യുന്ന കാര്യം അവിടെ 10 പ്രാവശ്യം ചെയ്യേണ്ടി വരും. വൈകുന്നേരം ആണെങ്കിലോ ഒരു പ്രാവശ്യം ചെയ്താൽ അതിന്റെ ഫലം കിട്ടുന്നത് അത്രയും പ്രശ്നത്തിലായിരിക്കും അല്ലെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ രാവിലത്തെ സമയം മാതാജി മെസ്സേജ് ഇട്ടു ബ്രഹ്മമുഹൂർത്തം. അപ്പൊ രാവിലത്തെ സമയം നിങ്ങൾ ക്ലാസ് പഠിക്കാൻ വേണ്ടി കേൾക്കാനല്ല പറയണത്, പക്ഷെ രാവിലത്തെ, കാരണം നമ്മൾ സത്സംഗം രാവിലെ വരുന്നവര് മുഴുവൻ എന്താണ് ആ ഭക്തിയോടുകൂടി ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചു വന്നിരിക്കുന്നവരായിരിക്കും രാവിലെ ഇരിക്കുന്നവരെല്ലാവരും. അത്രയും ആയൊരു രീതിയിലായിരിക്കും. അപ്പൊ നമുക്ക് വെച്ചാൽ നമുക്ക് കുറെ പോരായ്മകൾ ഉണ്ടെങ്കിലും അവരേന്ന് ഗുണം നമുക്ക് കിട്ടും. നമ്മളൊരു ശുദ്ധ മഹർഷിയുടെ കഥ കേട്ടിട്ടില്ല, പറഞ്ഞിട്ടുണ്ടാവും. മാതാജി ജോലി ചെയ്തോണ്ട് കേൾക്കുന്നോണ്ട് കുഴപ്പമുണ്ടോ മാതാജി? എല്ലാവരും തന്നെയാണ് കേൾക്കുന്നത്. അങ്ങനെ മതി, കേൾക്കാം. കാരണം നമ്മുടെ ലക്ഷ്യം, ഞാൻ എല്ലാവരോടും പറയുന്ന വെച്ചാൽ ഉറക്കത്തിലായാലും നിങ്ങൾ എഴുന്നേറ്റ് പുതപ്പിന്റെ ഉള്ളിൽ കിടന്ന് കേട്ടോളാനാ പറയാ. കേട്ടോളാനാ പറയാ എല്ലാവരുടെ അടുത്തും. കാരണം ഒരാഴ്ച പുതച്ച് കിടന്ന് കേൾക്കുമ്പോ ഭഗവാനെ കുറിച്ച് കേട്ട് കേട്ട് തന്നെത്താനെ പൊന്തും പുതപ്പിന്റെ ഉള്ളിൽ നിന്ന്. ഒരാഴ്ച കഴിയുമ്പോ സോഫ്റ്റ്വെയർ വന്നിരുന്ന് കേൾക്കാൻ തുടങ്ങും. അത് കഴിയുമ്പോൾ പിന്നെ വിചാരിക്കും ബ്രഷ് ചെയ്തിട്ട് കുളിച്ചിട്ടിരിക്കാന്ന്. ഒരു മാസം കഴിയുമ്പോഴേക്കും അവർ കുളിച്ച് വന്നിരിക്കും ക്ലാസ്സിൽ. അതാണ് ഭഗവാന്റെ നാമത്തിന്റെ, ഭഗവാനെ കുറിച്ച് പറയുമ്പോഴുള്ള ശക്തി. അത് നമ്മൾ ആരും ചെയ്യുന്നതെല്ലാം തന്നെത്താനെ സംഭവിച്ചു പോകുന്നതാ. ഇപ്പൊ നിങ്ങൾ 18 ദിവസത്തെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തവരല്ല നിങ്ങളൊക്കെ. ഇപ്പൊ നിങ്ങൾ 18 ദിവസം കഴിഞ്ഞു അടുത്ത ലെവലിലേക്ക് കയറി. എന്തുകൊണ്ടാ അത് പറഞ്ഞത്? അതാണ് ഭഗവാന്റെ ശക്തി, അല്ലാണ്ട് നമ്മുടെ ആരുടെയും കഴിവല്ല അത്, അല്ലേ? എന്തുകൊണ്ടാണ് അത് വരുന്നത്? നമുക്ക് അതിനോട് ഇഷ്ടം വരാണ്. നമുക്ക് എന്തോ അതുകൊണ്ട് നേടിയത് കൊണ്ടല്ല നമ്മളത് സ്റ്റോപ്പ് ചെയ്യാണ്ട് പിന്നെ വന്നത്. നമുക്ക് അതിൽ എന്തോ ഒരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്തത് കൊണ്ട് നമ്മളത് കടന്നു. ഒറ്റ ക്ലാസ് മുടങ്ങാൻ തോന്നണില്ല മാതാജി. അതാണ് വ്യത്യാസം വരുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ? ഭാഗവതം കൂടി അറ്റൻഡ് ചെയ്ത് കൊടുക്കാം. രാവിലത്തെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാം. രാവിലത്തെ ക്ലാസ് ഒട്ടും പറ്റാത്തവരുണ്ടെങ്കിൽ ഉച്ചയ്ക്കേക്കും വൈകിട്ടേക്കും പോകാം. പക്ഷെ ഒരു കാര്യം ഇപ്പോഴേ തന്നെ പറയാ, അത് ചെയ്യുന്നതിനേക്കാളും ഫലം കിട്ടുക രാവിലത്തിലായിരിക്കും കൂടുതൽ. മാതാജി പറഞ്ഞത് ശരിയാണ് മാതാജി. പൊതുപ്പതിനകത്തുനിന്ന് തുടങ്ങിയതാണ് ഞാൻ. മനസ്സിലാകുന്നുണ്ട്, സാഹചര്യം പറ്റുന്നില്ല. അതെ, നമ്മള് സാഹചര്യം. കാരണം നമുക്ക് ഇന്നലെ മിഞ്ഞാന്ന് ഞാൻ എടുക്കുന്ന ക്ലാസ്സിൽ ഒരു പ്രഭു പറഞ്ഞു, ഇപ്പൊ 18 ദിവസം ഇത്രയും ദിവസമായിട്ട് പ്രഭു എത്ര ശ്രമിച്ചിട്ടും പ്രഭുവിന് ഒരു മാല മുഴുവനായിട്ട് ജപിക്കാൻ സാധിക്കുന്നില്ല. പ്രഭു പറഞ്ഞു, ഞാൻ കുറെ ശ്രമിക്കുന്നുണ്ട് മാതാജി ആത്മാർത്ഥമായിട്ട്, പക്ഷെ എനിക്ക് പറ്റുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മളെ സൺഡേ സത്സംഗം ഉണ്ടായിരുന്നല്ലോ, ആ സൺഡേ സത്സംഗത്തിൽ എല്ലാവരും ജപിക്കുമ്പോ പ്രഭു അവരൊപ്പം ജപിക്കാൻ പറഞ്ഞു. അപ്പൊ പ്രഭു പിറ്റന്നാളത്തെ ക്ലാസ്സിൽ സന്തോഷത്തോടെ പറയാണ്, എനിക്ക് ഒരു മാല ജപിക്കാൻ പറ്റിയെന്ന് മാത്രല്ല, ഇന്ന് രാവിലെ ഞാൻ 3 മാല ജപിച്ചു. അതായത് അപ്പൊ അത് എനിക്ക് ഡോക്ടറെ അടുത്ത് ഒരു അപ്പോയിന്റ്മെന്റ് ഉണ്ട്. അപ്പൊ ഞാൻ ക്ലാസ്സിൽ നിന്ന് ലീവ് ആയിക്കോട്ടെ മാതാജി? അപ്പൊ നമുക്ക് എന്താ മനസ്സിലാക്കണ വെച്ചാൽ ആ സത്സംഗത്തിന്റെ പ്രാധാന്യമാണത്. നമ്മൾ ഒരാൾ ചെയ്യുന്നതും ഒറ്റയ്ക്ക് ചെയ്യുന്നതും എല്ലാവരും കൂടി ഇന്ന് ചെയ്യുമ്പോൾ എന്താണ് അതിന് ഫലം കൂടുതലായിരിക്കും. നമ്മൾ നിവേദനം കൊടുക്കുമ്പോ അല്ലെ, ഒറ്റയ്ക്ക് നമ്മൾ ഒരു പരാതി കൊടുക്കുന്നത് എല്ലാവരും കൂടി ഒപ്പിട്ട് കൊടുത്താൽ അതിന് പെട്ടെന്ന് ആക്ഷൻ ഉണ്ടാവും. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ കാര്യങ്ങളും. ഭഗവാനോട് നമ്മൾ എല്ലാവരും കൂടി പറയുമ്പോൾ പെട്ടെന്ന് ഭഗവാൻ നമ്മുടെ പ്രോബ്ലം സോൾവ് ചെയ്തിരും എല്ലാവരും കൂടി ആവുമ്പോ. അപ്പൊ അതുകൊണ്ട് പറ്റുന്നവരെല്ലാവരും എന്ത് ചെയ്യാ? രാവിലത്തെ, അതായത് ഭക്തിയെ ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയണം, നമുക്കിത് അനുഭവിക്കാൻ ആഗ്രഹമുണ്ട്, സന്തോഷം ഉണ്ടാവണം, നമുക്കത് ആഗ്രഹമുണ്ട് എന്നുള്ളവരെല്ലാവരും എന്ത് ചെയ്യാ? രാവിലത്തെ ക്ലാസ്സിൽ കയറാം. 5:45 രാവിലത്തെ ഭാഗവതം ക്ലാസ് 1/2 മണിക്കൂറുള്ളൂ. 6:15 വരെയാണ് ക്ലാസ് ഉണ്ടാവുക. കയറാം. അത് കഴിഞ്ഞാൽ നിങ്ങൾ ലീവ് ചെയ്യാലോ, നമുക്ക് പ്രോബ്ലം ഇല്ലല്ലോ, ചെയ്യാം. കാരണം എല്ലാവരും അതിലേക്ക് വരണം, രാവിലത്തെ ക്ലാസ്സിലേക്ക് വരണം എന്നാണ് പറയാ. നമ്മൾ പഞ്ചാംഗ ഭക്തി പ്രാക്ടീസ് ചെയ്യേണ്ടത് എപ്പോഴും പഞ്ചാംഗ ഭക്തി എന്ന് പറഞ്ഞിട്ട്, അതാണ് മെയിൻ ആയിട്ടുള്ള 5 കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോകേണ്ടത്. എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, 1 വിഗ്രഹാരാധന. നമ്മൾ ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങളാണിത്. കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂറത്തെ കാര്യമുള്ളൂ എല്ലാം കൂടിയിട്ട് മാക്സിമം. 1 വിഗ്രഹാരാധന, 2ാമത്തത് ഭാഗവത ശ്രവണം, സത്സംഗം, നാമജപം, മധുരാവാസം. ഈ 5 കാര്യങ്ങളാണ് നമ്മൾ ഡെയിലി ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഡെയിലി മധുരയിൽ പോയിട്ട് എങ്ങനെ താമസിക്കാൻ പറ്റാന്നല്ലേ? മധുരാവാസം എന്ന് പറഞ്ഞാൽ മധുരയിൽ പോയിട്ട് താമസിക്കാന്നല്ല പറയുന്നത്. നമ്മൾ ഇത് മുഴുവനും ഇപ്പൊ നമുക്കിപ്പോ ഓൺലൈനാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. കാരണം നമ്മളിപ്പോ ഓരോ രീതിയിൽ നമ്മൾ അഡ്വാൻസ് ആകുമ്പോൾ നമ്മളത് ആ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുകയാണ്. ഇതൊക്കെ യൂട്ടിലൈസ് ചെയ്യുന്നത് നമ്മൾ എങ്ങനെയാണ്? ഇപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ ഭൗതികമായതെല്ലാം എങ്ങനെയായിട്ട് മാറും? അതീന്ദ്രിയമായിട്ട് മാറും, ആത്മീയമായിട്ട് മാറും. നമ്മളെ കാര്യത്തിന് യൂട്യൂബ് ഉപയോഗിക്കുമ്പോൾ അതല്ലെങ്കിൽ നമ്മൾ ചെയ്യുമ്പോഴാണ് അത് ഭൗതികമായിട്ടുള്ളത്. പക്ഷെ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്താൽ അത് എന്തായി മാറി? അത് അതീന്ദ്രിയമായിട്ട് മാറി. എന്തൊരു കാര്യം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ അത് അതീന്ദ്രിയമാണ്. അപ്പൊ നമ്മള് വീട്ടിലിരുന്നിട്ട് ഡെയിലി, നമ്മള് വീട്ടിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. വീട്ടിൽ നമ്മളൊരു സ്ഥലത്ത് ഇരുന്നിട്ട് ഡെയിലി നമ്മളെ അമ്പലത്തിന്റെ മംഗളാരതി ഉണ്ട്, രാവിലെ 4:30 മംഗളാരതി ഉണ്ട്. അത് പറയുന്ന വെച്ചാൽ എണീക്കുന്നവർക്ക് കയറാം,
അല്ലാത്തവരെ നിർബന്ധിക്കുന്നില്ല. ഈ മാതാജി ഒരു ദിവസം വന്നിട്ട് ഇത്രയും ദിവസം മര്യാദയ്ക്ക് പോയിരുന്നു ഞങ്ങളെ കൊണ്ട് 5:45 ഭാഗവതം ക്ലാസ്സും പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് 4:30 മംഗളാരതിക്കും എണീപ്പിക്കുമെന്ന് പറയും നിങ്ങള്. എങ്ങനെയെങ്കിലും മാതാജി വന്നാൽ മതി വിചാരിക്കും, സുനില മാതാജി ഒന്ന് എത്തിയാൽ മതി എന്ന് വിചാരിക്കും നിങ്ങൾ അല്ലെ. ഒരു ദിവസം വന്നിട്ടുള്ളൂ, അപ്പോഴേക്കും മാതാജി ഇങ്ങനെയായിരുന്നു വിചാരിക്കും. അപ്പൊ നമ്മളെന്ന് വെച്ചാൽ എഴുന്നേൽക്കുന്നവര് രാവിലെ നേരത്തെ എഴുന്നേറ്റ് ശീലമുള്ളവരാണെങ്കിൽ 4:30 മംഗളാരതി. അപ്പൊ നമുക്ക് എന്താ കിട്ടും അവിടെ? വിഗ്രഹാരാധന, പൂജ നടക്കും ഡെയിലി, അരമണിക്കൂർ, അതും 5 മണി വരെ. അപ്പൊ വിഗ്രഹാരാധന കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എന്താണ്, ഭാഗവതം ക്ലാസ്സിൽ കയറി കഴിഞ്ഞാൽ അവിടെ നാമം ജപം നടക്കും. 5:15 തൊട്ട് അവിടെ നാമജപം ഉണ്ട്. അത് നമ്മൾ കേറുമ്പോ തന്നെ നാമജപാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും ആ ക്ലാസ്സിൽ. അപ്പൊ നാമജപം കേൾക്കുന്നുണ്ട്, ഭഗവാന്റെ നാമം ജപിക്കുന്ന കേൾക്കുന്നുണ്ട്, പിന്നെ ഭാഗവതം ക്ലാസ് കേൾക്കുന്നുണ്ട്, പിന്നെ സത്സംഗം. അവിടെ ഞാൻ പറഞ്ഞില്ലേ, നല്ലൊരു സത്സംഗമാണ് അവിടെ കിട്ടുന്നത്. രാവിലെ ഈ സമയത്ത് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോരുന്നവരൊക്കെ എങ്ങനെയുള്ളവരായിരിക്കും? ആ ഭക്തി കൊണ്ട് വന്നിരിക്കുന്നവരാണ്. ആ ഒരു സമയം, രാവിലത്തെ ഒരു സമയം, ആ വിഗ്രഹാരാധനയിൽ നമ്മളെ സത്സംഗത്തിലായാലും ഇതിലൊക്കെ ഇരിക്കുന്നവര്, അതും കിട്ടി. പിന്നെ മധുരവാസി, ഇത് മുഴുവൻ നമ്മൾ ചെയ്യുന്നത് എവിടെയാണ്? നമ്മളെ വീട്ടിലിരുന്നിട്ടാ. ഭഗവാൻ മധുരയ്ക്കുള്ള പ്രത്യേകത എന്താണ്? ഭഗവാനല്ല, മധുര ഭഗവാന്റെ സ്ഥലം. ഭഗവാന്റെ സ്ഥലം അല്ലെ, ഭഗവാൻ അവതരിച്ച സ്ഥലം, ഭഗവാൻ ജനിച്ചത് അവിടെയാണ് അല്ലെ. ഭഗവാൻ അവിടെയുള്ള കാരണമാണ് മധുര ഇത്രയും പ്രത്യേകതയായിട്ട് പറയുന്നത്. നമ്മള് വീട്ടിൽ ഇരുന്ന് ചെയ്തു കഴിഞ്ഞാല് എന്താ സംഭവിക്കുക? ഭഗവാൻ എവിടെ വരും? അവിടെ വരും, നമ്മുടെ അടുത്തും വരും. എന്ത് വരും? നമ്മളെ വീട് ഭഗവാന്റെ മധുരയ്ക്ക് ഇതില്ല. അതായത് ഭഗവാൻ എവിടെയാണ് ഉള്ളത് അവിടെയല്ല വരുന്നത്. അതായത് നമ്മള് ഇരുന്ന് ഡെയിലി നമ്മളെ വീട്ടിലിരുന്ന് ചെയ്തുകൊണ്ടിരുന്ന നമ്മളെ വീട്ടിലായിരിക്കും ആരുണ്ടാവുക? ഭഗവാൻ ഉണ്ടാവുക. അപ്പൊ നമ്മൾ എവിടെ താമസിക്കുന്നത്? മധുര വൃന്ദാവനത്തിൽ താമസിക്കുന്ന പോലെ നമ്മളെ വീടും. എപ്പോഴും നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ രാവിലെ ഈ ഒരു സമയത്ത് നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നു, ഭാഗവതം കേട്ടോണ്ടിരിക്കുന്നു. ഇതൊക്കെ നടക്കുന്ന നമ്മളെ വീട്ടിലാ. അപ്പൊ അതെന്തായിട്ട് മാറി നമ്മളെ വീട്? മധുര വൃന്ദാവനാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. അപ്പൊ മധുരവാസവും നമുക്ക് നടത്താൻ സാധിക്കും. ഇതൊക്കെ നമുക്ക് ഡെയിലി പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ രാവിലെ എഴുന്നേൽക്കുന്നവരൊക്കെ എന്ത് ചെയ്യാൻ? നേരത്തെ രാവിലത്തെ ഭാഗവതം ക്ലാസ്സിൽ കയറാം. 5:45, 6 മണിക്ക് മുന്നേ എല്ലാവരും എഴുന്നേൽക്കുന്നവരായിരിക്കുമല്ലോ. അപ്പൊ അതിൽ കയറാം. ഇനി അഥവാ അതിനേക്കാളും നേരത്തെ എഴുന്നേൽക്കുന്നവരുണ്ടെങ്കിൽ നമ്മളെ മംഗളാരതിയിലും പങ്കെടുക്കാം. നമ്മളിവിടെ ഗ്രൂപ്പിന്റെ ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ? മലയാളം ഡിവോട്ടീസിന്റെ മാതാജി, ശോഭന മാതാജി ഇട്ടിട്ടുണ്ടോ ഇവിടെ? മലയാളം ഗ്രൂപ്പിന്റെ ഒരു ടെമ്പിളിന്റെ അപ്പൊ നിങ്ങളൊക്കെ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ടോ? മലയാളം ഡിവോട്ടീസ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അവിടെയാണ് നമ്മുടെ മംഗളാരത്തിന്റെ ലിങ്ക് വരുന്നത് രാവിലെ. ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതില് പറ്റുന്നവര്, അത് ഞാൻ ഇപ്പൊ ഫസ്റ്റ് നിർബന്ധിക്കില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ 4:30 ചിലപ്പോൾ എഴുന്നേറ്റ് ശീലമില്ലാത്തവർ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഫുള്ള് ദിവസം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ഭയങ്കരമായിട്ട് നേരത്തെ എഴുന്നേൽക്കാത്തവർ 8 മണി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യാം? പതുക്കെ ഒരു 5 മിനിറ്റ് മാറ്റി കൊണ്ടുവരാം. അല്ലാണ്ട് ഒറ്റയടിക്ക് ആരും ചെയ്യാൻ നിൽക്കരുത്, പതുക്കെ മാറ്റിക്കൊണ്ടുവരാം. പക്ഷെ ഭാഗവതം ക്ലാസ്സിന്റെ സമയം 5:45 ആയതുകൊണ്ട് അപ്പോഴേക്കും എല്ലാവരും എഴുന്നേറ്റുണ്ടാവും അല്ലെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? അതിൽ കയറാൻ നോക്കാം. ആദ്യം അതിൽ കയറാം. അപ്പൊ ആ ക്ലാസ് കേൾക്കുക. ആ ക്ലാസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത് ശരിക്കും നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഇരുന്നാൽ മതി. അല്ല നിങ്ങൾക്ക് തോന്നാണ് ഇത് വേസ്റ്റ് ആണ് തോന്നുകഴിഞ്ഞാൽ നിങ്ങൾ കയറണ്ട, പിന്നെ കയറണമെന്നില്ല. നിങ്ങൾക്ക് തോന്നാണ് ഇതുകൊണ്ട് എനിക്ക് ഗുണമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ആ ക്ലാസ് പിന്നെ നമ്മൾ വിട്ടുകളയരുത്. നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് കിട്ടുന്ന ഒരു ചാൻസ് നമ്മൾ ഒഴിവാക്കരുത് ഒരിക്കലും. മനസ്സിലാവുണ്ടോ പറയുന്നത്? അപ്പൊ നാളെ തൊട്ട് എല്ലാവരും പ്രതീക്ഷിക്കട്ടെ. ക്ലാസ്സിൽ കയറാവോ? അപ്പൊ കയറി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അപ്പൊ മുന്നത്തെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആ ക്ലാസ് തോന്നാണ് അതുകൊണ്ട് പ്രയോജനം ഉണ്ടെന്ന്, ക്ലാസ് എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു സത്സംഗം കിട്ടുന്നുണ്ട്, നമുക്ക് അതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ടെന്ന് തോന്നുന്നവര് മെസ്സേജ് ഇട്ടുള്ളൂ. എന്റെ നമ്പർ അറിയണ്ടോ എല്ലാവർക്കും? മെസ്സേജ് കുറച്ചു പേരൊക്കെ എനിക്ക് മെസ്സേജ് ഇടാറുണ്ട് ക്ലാസ്സിൽ നിന്ന്. അറിയാത്തവരുണ്ടെങ്കിൽ മാതാജിമാരോട് ചോദിച്ചാൽ നമ്മളെ ഗ്രൂപ്പിലുണ്ട്, നമ്പർ ഉണ്ട്. എനിക്ക് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഞാനൊരു കാര്യം ചെയ്യാൻ നിങ്ങൾക്ക് പ്ലേ ലിസ്റ്റ് അയച്ചുതരാം. അപ്പൊ നിങ്ങൾക്ക് ആദ്യത്തെ 8-9 അധ്യായത്തിന്റെ അരമണിക്കൂറത്തെ ക്ലാസ് അല്ലേ കേൾക്കാനായിട്ട് നിങ്ങൾക്ക് ഇത്ര സമയമല്ലേ വേണ്ടു. അപ്പൊ അത് പതുക്കെ കേട്ട് സാധിക്കും. കാരണം ഭാഗവതം നമുക്ക് എപ്പോഴെപ്പോഴും തുടങ്ങാൻ പറ്റില്ലല്ലോ. കാരണം ഭാഗവതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവത്ഗീത പോലെയല്ല, 18,000 ശ്ലോകങ്ങൾ ഉള്ളതാണ്. അപ്പൊ അതിനി പെട്ടെന്നൊന്നും തുടങ്ങുന്നുണ്ടാവില്ല നമ്മൾ. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് അധികം മിസ്സായിട്ടില്ല. ആദ്യത്തെ 8 അധ്യായം 9 അധ്യായം വരുന്നുള്ളൂ. കേൾക്കാൻ പറ്റും അല്ലേ? ഇപ്പം എത്രയോ അധ്യായം കഴിഞ്ഞു കാണൂല, ആദ്യം മുതലല്ലോ. ഇപ്പൊ 10ാമത്തെ അധ്യായം അരമണിക്കൂർ. ഉച്ചക്ക് കയറാം മാതാജി ഞാൻ എല്ലാ സമയത്തും ഉച്ചക്കത്തെ സമയത്ത് 11ാമത്തെ അധ്യായം ആയിട്ടുള്ളത്.
മറ്റേ എല്ലാവരും രാവിലെ കയറാം, അതാ നല്ലത് കേട്ടോ. നമുക്ക് അതെ, അതാ നല്ലത്. രാവിലെ ആവുമ്പോഴത്തേക്ക് മനസ്സ് ഒത്തിരിയും കൂടെ ഇതാവും. മനസ്സ് ഫ്രഷ് ആകുന്നത്. രാവിലെ കയറാൻ സാധിക്കുന്നവരെല്ലാം നമ്മളെ ജോലി എല്ലാം കഴിഞ്ഞിട്ട് ഇതൊക്കെ കേൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ അങ്ങനെ തന്നെ നടക്കില്ല. നടക്കില്ല. അത് വേറൊരു സത്യം മാതാജി പറഞ്ഞത്. അപ്പൊ രാവിലത്തെ ക്ലാസ്സിൽ കയറുന്നവർ എനിക്ക് മെസ്സേജ് ഇട്ടാൽ നിങ്ങൾക്ക് പ്ലേലിസ്റ്റ് തരാം. ഉച്ചയ്ക്ക് കയറുന്നവർക്കൊന്നും ഞാൻ കൊടുക്കില്ല. രാവിലത്തെ ക്ലാസ്സിന് നിയമങ്ങളുണ്ട്. കാരണം ബ്രഹ്മമുഹൂർത്തത്തിൽ കയറുന്നവർക്ക് മാത്രമേ നമ്മൾ ആ പ്ലേലിസ്റ്റ് അയച്ചു കൊടുക്കുള്ളൂ. അല്ലാത്തവർക്ക് പിന്നെ യൂട്യൂബിൽ കേൾക്കാൻ വേണ്ടിയുള്ളവർക്കും തരില്ല. അതൊക്കെ ആദ്യമേ പറയാ. കാരണം ആഗ്രഹമുള്ളവർക്ക് മാത്രമേ കൊടുക്കുള്ളൂ. രാവിലത്തെ ക്ലാസ്സിൽ കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ട്. പ്രൊബേഷൻ പീരീഡ് ആയിരിക്കും ഒരാഴ്ച. നിങ്ങൾ ഡെയിലി കയറുന്നുണ്ടെങ്കിൽ മാത്രമേ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുള്ളൂ. അങ്ങനെ കയറുന്നവർ പറയാ നല്ലതാണ്. ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം. ഭഗവത്ഗീത ഇപ്പൊ നമ്മൾ പഠിക്കും, ഓക്കെ. പക്ഷെ ഭാഗവതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ തന്നെയാണത്. ഭാഗവതം എന്ന് വെച്ചാൽ ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമുക്കൊരു അവസരം കിട്ടുമ്പോ അതിനെ നമ്മൾ ആ ഇതിൽ കാണണം. അതായത് അത്രയും ഒരു ഇതിൽ കണ്ടാൽ മാത്രമേ, അങ്ങനെയുള്ളവർക്കെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ എന്ന് നമ്മൾ പഠിച്ചില്ലേ? ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ടല്ലോ, അത് എങ്ങനെയുള്ളവർക്കാ കൊടുക്കേണ്ടത്? ആഗ്രഹമുള്ളവർക്കായിരിക്കണം നമ്മളത് കൊടുക്കേണ്ടത്. അപ്പൊ നമ്മള് അത്രയും ആഗ്രഹിക്കുമ്പോ നമുക്ക് എല്ലാത്തിനും, കാരണം നമ്മൾ കുട്ടികളല്ലല്ലോ, നമ്മളിപ്പോ എല്ലാവരും ഒരുവിധം അത്യാവശ്യം ഉള്ളവർ. അപ്പൊ നമുക്കറിയാം കൂടുതൽ പ്രാധാന്യം വേണ്ടത് എന്താണ്, നമ്മളെ ലക്ഷ്യം എന്താണ്? നമ്മൾ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പൊ അതിന് പറ്റുന്നവര് എന്ത് ചെയ്യാ? അതിലേക്ക് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇങ്ങനെ ഒരു പറഞ്ഞു കൊടുക്കാന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വം. നമ്മൾ ആദ്യമായിട്ട് മക്കള് സ്കൂളിൽ പോകുമ്പോ അല്ലെ, അവർ മടി പിടിക്കും. പക്ഷെ നമ്മൾ പറഞ്ഞയക്കും. കുറെ കഴിയുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുക, അന്ന് പറഞ്ഞയച്ചത് കൊണ്ടാണ്, അമ്മ നിർബന്ധിച്ച് തല്ലി ചീത്ത പറഞ്ഞയച്ചത് കൊണ്ടാണ് ഇന്ന് എനിക്ക് പഠിച്ച് ഇങ്ങനെ ഒരു ലെവലിലെത്താൻ സാധിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കുക. അതിനു വേണ്ടി മാത്രമാണ് നമ്മൾ ഈ പറയുന്നത്. കാരണം എല്ലാവരും അതിലേക്ക് എത്തണം എന്നുള്ളതാണല്ലോ നമ്മുടെ ഒക്കെ ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് പറ്റുന്നവര് ജോയിൻ ചെയ്യാ. രാവിലെ നമ്മുടെ ലിങ്ക് പ്രത്യേകം പറയണ്ട, നമ്മൾ ഇത് തന്നെയാണ് ലിങ്ക്. നാളെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് നാളത്തെ ഒരു ദിവസം വേണമെങ്കിൽ ലിങ്ക് പോസ്റ്റ് ചെയ്യാം, ക്ലാസ്സിൽ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാം. പിന്നെ നിങ്ങൾ കയറുന്നവര് ഡെയിലി ഓർത്തിട്ട് ആ ലിങ്കിൽ കയറാം. നിങ്ങൾക്ക് ക്ലാസ് നിങ്ങൾക്ക് തോന്നാണ് നിങ്ങൾക്ക് അതുകൊണ്ട് ഗുണമുണ്ട്. ആ ഒരു ദിവസം നിങ്ങൾ ശ്രദ്ധിക്കുക. എന്തായാലും നമ്മളിപ്പോ ഒരാഴ്ച ഉണ്ടാവുമല്ലോ. അപ്പൊ ഒരു ദിവസം നാളെ കയറാൻ സാധിക്കുന്നവർ കയറാം. നാളത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് തോന്നാം, നാളത്തെ ഒരു ദിവസത്തിന് ഇന്നത്തെ ദിവസത്തിനേക്കാൾ എന്തെങ്കിലും വിശേഷത തോന്നുന്നുണ്ട്, എന്തെങ്കിലും നമുക്ക് മൈൻഡിൽ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നേ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് പറയാം. അങ്ങനെ നിങ്ങൾക്ക് പറ്റുന്നുണ്ട്, നമുക്കത് നല്ലതാണെന്ന് ഫീൽ ചെയ്യുന്നവര് കയറാം. അല്ലെങ്കിൽ നിങ്ങൾ നിർത്തിക്കോ. ഓപ്പൺ ആയിട്ട് പറഞ്ഞു, മാതാജി എനിക്കത് തോന്നിയില്ല കേട്ടോ അങ്ങനെയൊന്നും ഓപ്പൺ ആയിട്ട് പറയാം. നമുക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒന്നും ഇല്ലാർക്കും. കാരണം എല്ലാവരും ലക്ഷ്യം ഇത്രേ ഉള്ളൂ, ഭഗവാനെ കുറിച്ച് എത്രയും അറിയിക്കാൻ സാധിക്കുന്നു അത്രയും കൊടുക്കുക. കേട്ടല്ലോ? നമ്മൾ ഇന്ന് ക്ലാസ് എടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. പക്ഷെ നമ്മൾ 10 ശ്ലോകത്തുമ്മല് പിന്നെ സബ്ജക്ട് മാറിപ്പോയി. പക്ഷെ ഇതൊക്കെ അറിയേണ്ട ഒരു ഭഗവാന്റെ നിശ്ചയമുണ്ട്, അതുകൊണ്ടാണ്. അത് ശരിയായിരിക്കാം. ഞാൻ പക്ഷെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കുറെ ദിവസമായിട്ട് നമ്മുടെ ക്ലാസ്സിൽ കയറുന്നത് പറ്റാറില്ലായിരുന്നു. അപ്പൊ പിന്നെ മാതാജി പോണെന്ന് പറഞ്ഞപ്പോ ഞാൻ എന്തായാലും ആ സമയത്ത് വരുമല്ലോ, അപ്പൊ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. ഒരു കാര്യം കൂടി ഉണ്ട്. ഇന്ന് ഏതായാലും ഇപ്പൊ 25. ഇന്നിപ്പോ നമ്മൾ ഏതുവരെ എത്തിയത്? ശ്ലോകം 7ാമത്തെ ശ്ലോകം കഴിഞ്ഞു. 7ാമത്തെ ശ്ലോകം അല്ലേ? ക്ലാസ് നാളേക്ക് ആക്കാം. അങ്ങനെ തൽക്കാലം 7 വരെ ശ്ലോകം എടുത്തത് വെച്ചിട്ട് നിർത്താം. ഇനി ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇതുവരെ എടുത്തതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? 7 ശ്ലോകങ്ങൾ എടുത്തതില് ഇല്ല. ക്ലിയർ ആണ് എല്ലാവർക്കും? സ്പീഡ് കൂടെ ഉണ്ടായിരുന്നോ? ഇങ്ങനെ എടുത്താൽ മതി, ഇതേപോലെ എടുത്താൽ മതി, കുഴപ്പമില്ല അല്ലേ? അപ്പൊ ബാക്കി നമുക്ക് നാളെ എടുക്കാം. ഇനി ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. നമ്മുടെ ക്ലാസ്